നമ്മുടെ എല്ലാം സമയം വിലപ്പെട്ടതായതുകൊണ്ട് ടോസ്റ്റ് ഉസ്താദ് പോകുന്നതിനും എനിക്കൊരു ചോദ്യമുണ്ട്. ടോസ്റ്റ് ഉസ്താദ് കേൾക്കുന്നുണ്ടോ? ഉണ്ട്, പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പറയൂ. ആ പെട്ടെന്ന് പെട്ടെന്ന്, അതായത് ഉസ്താദ്, ആ ഓക്കെ ഓക്കെ ഉസ്താദ്, ഇച്ചിരും പറഞ്ഞ അതായത് ഈ മുലകുടി ഹദീസ് പോലെ അത് ഭൂമിയെ സൂചിപ്പിക്കുന്നതാണ്. അങ്ങനെയാണ് ഈ തേൻകുടി ഹദീസ് എന്തിനെ സൂചിപ്പിക്കുന്നത് ഉസ്താദേ? നിങ്ങൾ തേൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ല. നിങ്ങൾ അത് ഒക്കെ തെറ്റിദ്ധാരണയാണ് നിങ്ങളുടെ. അത് നിങ്ങൾ കിതാബുകളും ഗ്രന്ഥങ്ങളും കൃത്യമായി വായിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ തേൻ എന്താണ്. തേനെന്ന് പറഞ്ഞാൽ ഒരു ദിവസം രാത്രിയിൽ തന്നെ ഒരു കുളി മാത്രം കഴിച്ചിട്ട് 11, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല്, നിങ്ങളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നതൊക്കെ തെറ്റാണ്. 11 ദൂതകൾ, അതായത് നിങ്ങൾ ദൂതന്മാരെന്ന് പറയും, അവരുടെ ദൂതകളുണ്ട്, ദൂത് കൊണ്ടുവരുന്ന ദൂതന്മാരോടൊപ്പം ആനന്ദ നൃത്തമാടുമ്പോൾ ശരീരത്തിലൂടെ ഊറി ഊറി വരുന്ന ഒരു ഊർജ ദ്രാവകമുണ്ട്. ആ ദ്രാവകം കുടിച്ചു കഴിഞ്ഞാൽ 30 കുതിരകൾക്ക് ഒന്നിച്ച പായുന്ന ഒരു അസാമാന്യമായ ശേഷി കിട്ടും. അപ്പോൾ ഒരൊറ്റ വെട്ടിന് ചന്ദ്രനെ നാലായി പിളർക്കുന്ന വാളെടുക്കാനുള്ള ശേഷി കിട്ടും. അങ്ങനെ ആ ശേഷി കിട്ടാൻ വേണ്ടി സ്വർഗത്തിൽ നിന്നും ഒഴുക്കിവിട്ട് ഈ ദൂതകളുടെ വിയർപ്പിനകത്ത് ലയിച്ച് അവരോടൊത്ത് ഒരു കുളി മാത്രം കഴിഞ്ഞിട്ട് ഒരു രാത്രിയിൽ ഒന്നിച്ച് ആനന്ദ നൃത്തമാടുമ്പോൾ ഉണ്ടായി വരുന്ന ഒരു ഊർജ പ്രവാഹമാണ് തേൻ. ഓക്കെ ഓക്കെ, വളരെ ക്ലിയർ ആണ്, വളരെ ക്ലിയർ ആണ്. തേന്റെ വിഷയം താങ്കൾ ചോദിക്കരുത്. അടുത്ത ആളിലേക്ക് പോകണം. ബൈജു ബ്രദർ, ബൈജു ബ്രദർ ഉണ്ട്, ബൈജു ബ്രദർ ഒരു സെക്കൻഡ്. ബൈജു, ബൈജു പ്ലീസ്. സിസ്റ്റർ ഗുഡ് ഈവനിങ്. സിസ്റ്ററേ കുഞ്ഞാവയാണ്. ഹായ് സിസ്റ്ററെ, ഇന്നലെ പോലെ അന്വേഷിക്കുവാണ് സിസ്റ്ററെ എപ്പം കിട്ടണം എന്ന് പറഞ്ഞിട്ട്. കേട്ടോ, താത്തയോട് കേക്കുന്നുണ്ടോ? ലിയു സാദിന്റെ ഫാൻസ് കൂടി കൂടി വരികയാണ്. ലീ താത്തേനെ അന്വേഷിക്കുന്നുണ്ട്, 2 വയസ്സേ ഉള്ളു കേട്ടോ. ഇന്നലെ മുതൽ തപ്പി നടക്കുക. ലീ ആന്റി പറ. ഹായ് ലീ ആന്റി പറ. ഹായ് പറ. ഹായ് ലീ ആന്റി പറ. ലീ ആന്റി താത്ത ഇവിടെ ഇല്ല. ലീ ഉസ്താദ് ഇല്ല ഇവിടെ. പറയാം ബൈജു ബ്രദറെ. ഹായ് ലീ ആന്റി, ഇതാ ഇത് വരാൻ വളരെ പാടാ, ഞാൻ നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവാം. അടുത്തത് ആരാണ് ചോദ്യം ചോദിക്കാൻ വരുന്നത്? പ്ലീസ്, നമ്മുടെ ജയ്സ്, ജയ്സ് എന്ന് പറയുന്ന മദനി ഉസ്താദ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. പുതിയ പുതിയ ചോദ്യങ്ങൾ. ആരാണ് ആരാണ്? എനിക്ക് ചോദ്യമുണ്ട്. ആ അബ്ബാസ്, അബ്ബാസ്, അബ്ബാസ് മാഡം പറയൂ, പറയൂ. നിങ്ങൾ പുതിയതായിട്ട് ഇപ്പം ദർസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉസ്താദിന് വേണ്ടിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു അബ്ബാസ് മാഡം ആണ്. അപ്പം അബ്ബാസ് മാഡം പ്ലീസ് ചോദ്യം ചോദിക്കും. അത് നിങ്ങൾ ജെയ്സ് ഉസ്താദിനെ, ജെയ്സ് ഉസ്താദിനെ ഇങ്ങനെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നതാണ്. ഞങ്ങളുടെ പസഫിക് യൂണിവേഴ്സിറ്റിയിൽ ഡോൾഫിൻ ഉസ്താദ് പഠിപ്പിക്കുന്നതിനെതിരായിട്ടാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ വെളുപ്പിരി യൂണിവേഴ്സിറ്റിയിലെ തക്കിയ ഉസ്താദ് പഠിപ്പിക്കുന്നതിനെതിരായിട്ടാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അദ്ദേഹം വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇത് തെറ്റാണ്, വിശ്വാസികൾക്കെതിരാണ്. ഓക്കെ, എന്റെ ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ? എനിക്ക് ജെയ്സ് ഉസ്താദിനോടാ, ജെയ്സ് മദനിയോടാ. ജെയ്സ് മദനി ഈ ഇടയ്ക്ക് കുറച്ച് നാളായിട്ട്, ജെയ്സ് മദനി കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. ഒന്ന് എക്സിറ്റ് ആയിട്ട് കേറെ. ഞാനാണോ കേൾക്കുന്നില്ല? ജെയ്സ് ഉസ്താദിൻ പറയുന്നത് കേൾക്കുന്നില്ല, അബ്ബാസ് മാഡം പറയുന്നത് കേൾക്കുന്നുണ്ട്. ജെയ്സ് മദനി ഒന്ന് ലീവ് ചെയ്തിട്ട്, മദനി ഒന്ന് ബ്ലിങ്കിക്കേ.
മദനി ഒന്ന് തലേക്കെട്ട് ഊരി ഒന്ന് കുടഞ്ഞ് പൊറോട്ട ഒന്ന് ഇറക്കി, പൊറോട്ട ഒന്ന് ഊരിക്കേ, അത് അത് മട്ടൺ ബീഫിന്റെ ഒന്ന് പെരട്ടി ഒന്ന് തിന്നിട്ട് ഒന്ന് മൈക്ക് ഒന്ന് മാറ്റിക്കേ മദനി ഉസ്താദേ. മദനിയുടെ ആക്ടിംഗ് ഉള്ള മൂട്ടിയതിരിക്കുകയാണ്. ചോദ്യം ബുദ്ധിമുട്ടാന്ന് മനസ്സിലായിക്കൊണ്ടായിരിക്കും. കേക്കുന്നില്ല, കേക്കുന്നില്ല, പുള്ളി പറയുന്നത് കേക്കുന്നില്ലേ. അല്ല, ഞാൻ ചോദ്യം ചോദിച്ചില്ല. ഇനിയും ഒരു തേൻകുടി ബ്രേക്കിലേക്ക് പോയിരിക്കുക. ചോദ്യം അല്ല അബ്ബാസ് സിസ്റ്ററെ, ചോദ്യം ചോദിക്കാൻ വേണ്ടിട്ട് ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ആൾ അവിടെ ഇല്ലല്ലോ, അപ്പൊ പിന്നെ എങ്ങനെയാ ചോദ്യം ചോദിക്കുന്നേ? ഓക്കെ, എന്നാ അടുത്ത ആളിലേക്ക് പോക്കോളൂ. ഓക്കെ ഓക്കെ, അപ്പം ചോദ്യം അജീഷ് ഉസ്താദ്. ഓറഞ്ച് ഓറഞ്ച് ബ്രദറെ ചോദിച്ചായിരുന്നോ? ചോദ്യം ചോദിച്ചു കഴിഞ്ഞായിരുന്നോ ഓറഞ്ച് ബ്രദറെ? ഇല്ല, എനിക്ക് സമയം കിട്ടിയില്ല. ആ ഓറഞ്ച് ബ്രദറിനുള്ള സമയമാണ്, പ്ലീസ്. പല്ലിയോടുള്ള ഒരു സബ്സിക്വന്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഞാന് എലിക്ക് വേണ്ടി ഒരു സ്റ്റിക്കി ഗ്ലൂ ഉള്ളൊരു വിഷം വെച്ചപ്പം നെക്സ്റ്റ് ഡേ ഞാൻ നോക്കിയത് അതിനകത്തൊരു പല്ലിയാണ് വന്ന് ചത്തുപോയത്. അപ്പം എന്റെ സ്വർഗം പോയോ അതോ ഇതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? നല്ല ചോദ്യം, നല്ല ചോദ്യം. എനിക്ക് തോന്നുന്നത് താങ്കളുടെ സ്വർഗം പോയെന്നാണ്. പക്ഷെ ഉസ്താദന്മാരൊക്കെ ഇവിടെ ഉണ്ട്, അവര് പറയട്ടെ. ലീ ഉസ്താദ് പോയോ? പല്ലിയുടെ ക്വസ്റ്റ്യൻ പുള്ളിക്കാരത്തി ആയിരുന്നു എടുത്തത്. അജീഷ് ഉസ്താദ് ഉണ്ട്, അല്ലെങ്കിൽ ജെന്റിൽ ഉസ്താദ്, പ്ലീസ്. ഇദ്ദേഹത്തിന്റെ സംശയം, അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ അദ്ദേഹം ഈ എലിയെ ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കി ഗ്ലൂയുടെ വിഷം എടുത്ത് വെച്ചായിരുന്നു, അവിടെ ഒരു പല്ലി ചത്തുപോയി. അപ്പം സ്വർഗം ലഭിക്കുമോ എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സംശയം. വളരെ ദുഃഖിതനായിട്ടാണ് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത്. പ്ലീസ് ഉത്തരം കൊടുക്കൂ. ഉത്തരമുണ്ട്, താങ്കൾക്ക് സ്വർഗം ലഭിക്കില്ല. പല്ലിയെ മൂന്ന് തല്ലിന് അടിച്ചാൽ, മൂന്ന് തല്ലിന് കൊന്നാൽ തങ്ങളുടെ പ്രതിഫലം കുറവാണ്. പല്ലിയെ രണ്ട് തല്ലിന് കൊന്നാൽ പ്രതിഫലം കുറച്ചു കൂടുതലാണ്. പക്ഷെ പല്ലിയെ ഒറ്റ തല്ലിന് കൊന്നാൽ മാത്രമേ പൂർണ്ണ പ്രതിഫലം ലഭിക്കൂ. അപ്പൊ താങ്കൾ പല്ലിയെ തല്ലിയിട്ടില്ലാത്തത് കൊണ്ടും താങ്കളുടെ തല്ലിനാൽ പല്ലി ചത്തിട്ടില്ലാത്തത് കൊണ്ടും താങ്കൾക്ക് പ്രതിഫലം ലഭിക്കുകയില്ല. മറിച്ച് പല്ലിയെ ഒട്ടിച്ച് പറ്റിച്ച് കൊന്നതിന് നിങ്ങൾക്ക് നരകയാതന അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ കുഴിയിൽ പോകുമ്പോൾ മുൻകീറും നക്കീറും നിങ്ങളെ മുമ്പിൽ നിന്നും പിന്നിൽ നിന്നും നിക്കറിൽ തല്ലി നിങ്ങൾക്ക് പീഡനം വരുത്തുന്നതാണ്. പ്രതിവിധിയുണ്ട്, പ്രതിവിധിയുണ്ട്. നിങ്ങൾ സൂറത്ത് കാസീൻ, കാസീൻ എന്ന് പറയുന്നത് കിടക്കുന്നതിന് മുമ്പ് ഒരു 550 പ്രാവശ്യവും ഇരിക്കുന്നതിന് മുമ്പ് ഒരു 550 പ്രാവശ്യവും നടക്കുന്നതിന് മുമ്പ് ഒരു കാസീൻ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിവിധിയുണ്ട്. അല്ലല്ല, സ്വർഗത്തിന്റെ കാര്യത്തിൽ ഇതൊന്നും അല്ല പ്രതിവിധി. പഠിച്ച കാര്യങ്ങളൊക്കെ ഇത് നമ്മളും യൂണിവേഴ്സിറ്റിയിൽ അതിന്റെ പരിഹാരങ്ങളെ കരുത്തുന്നതാണ്. അജീഷ് ഉസ്താദ് അവിടെ ഉണ്ടോ? അജീഷ് ഉസ്താദ് ഒരു ചോദ്യം ചോദിക്കാനായിരുന്നു. അജീഷ് ഉസ്താദ് ഉണ്ടോ അവിടെ? സ്റ്റിക്കറാ, സ്റ്റിക്കറാ. അജീഷ് ഉസ്താദ് അല്ലെങ്കിൽ ഏതെങ്കിലും അറിയുന്ന ഒരാൾ പറഞ്ഞാൽ മതി. ഒരു ചോദ്യമുണ്ട്. മലയാളം പരിഭാഷ 65-ാമത്തെ പേജ്, പത്തവിൽ മുവീൻ മലയാളം പരിഭാഷ, വിവർത്തകൻ KV മുഹമ്മദ് മുസ്ലിയാർ പന്താവൂർ. അതില് 65-ാമത്തെ പേജ് മലയാളം പരിഭാഷയില് ഇങ്ങനെ ഒരു സെന്റൻസ് ഉണ്ട്. പന്നി, നായ അല്ലെങ്കിൽ പന്നി ഒരു പെണ്ണിനെ ഭോഗിക്കുകയും അതിൽ മനുഷ്യ പെണ്ണിന് ഒരു മനുഷ്യ കുട്ടി പിറക്കുകയും ചെയ്താൽ ആ മനുഷ്യൻ മാലിന്യമാണ്. എന്നാലും നിസ്കാരം തുടങ്ങിയ മതകൽപ്പനകൾ അയാൾക്കും ബാധകം തന്നെ. ഒഴിച്ചുകൂടാനാവാത്ത സാഹചര്യങ്ങളിൽ അയാളെ തൊട്ടാൽ നജസ്സാവുന്നതിൽ ഇളവ് കിട്ടുമെന്ന കാര്യം വളരെ വ്യക്തം തന്നെ. അയാൾക്ക് നിസ്കാരം മടക്കൽ നിർബന്ധമല്ലാത്തതിനാൽ അയാൾ ഇമാമാകുന്നതും വിരോധമില്ല. നനവില്ലെങ്കിൽ ജമാഅത്തിന് ആ ശ്വാന മനുഷ്യൻ, അതായത് പട്ടി മനുഷ്യൻ, പള്ളിയിൽ കടക്കുകയും ചെയ്യാം എന്ന് ഇംദാദിൽ ഷൈഖുന അരുളുന്നു. എനിക്കൊരു സംശയം, ഈ സംഭവത്തിൽ പട്ടിയാണോ റേപ്പ് ചെയ്തത്, അത് പെണ്ണ് പട്ടീനെയാണോ പന്നീനെയാണോ റേപ്പ് ചെയ്തത്? ഉസ്താദിന്റെ മറുപടി പ്രതീക്ഷിക്കുന്നു.
അതെ, ഫത്തഹുൽ മുഹീനിൽ പി എച്ച് ഡി എടുത്ത അജീഷ് ഉസ്താദിന് ഇതിന് ഉത്തരം പറയാം. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അജീഷ് ഉസ്താദിന് മറുപടി പറയാനുണ്ടോ? അക്കു അജീഷ് മൈക്ക് എടുത്താലും. ആരാണ് ഇവിടെ പെണ്ണിനെ പീഡിപ്പിക്കുന്നത്? പെണ്ണാണോ അങ്ങോട്ട് പീഡിപ്പിക്കുന്നത്, അതോ ഈ മൃഗമാണോ പെണ്ണിനെ പീഡിപ്പിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ സംശയം. ആരെങ്കിലും അതിനൊരു ഉത്തരം കൊടുക്കണം പ്ലീസ്. ജയ്സ് ഉസ്താദ്, പന്നിയും പട്ടിയും കൂടെ ചേർന്നാണ് അത്. എന്റെ എന്റെ കിടക്കാൻ തന്റെ അത്ത് ഷെയ്ഖുന പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു നായയോ പന്നിയോ മനുഷ്യ സ്ത്രീയെ പ്രാപിക്കുകയും കണ്ടോ, മനുഷ്യ സ്ത്രീ അങ്ങോട്ടല്ല പട്ടി ഇങ്ങോട്ടാ വരുന്നത്. അപ്പം ഈ ജെന്റിൽ ഉസ്താദിന് ശരിക്കും വായനാശീലമില്ല. അദ്ദേഹത്തിന് കോംപ്രിഹെൻസീവ് ചെയ്യാൻ പരിഭാഷ വന്നിരിക്കുന്ന അത് പരിഭാഷയില് മുജാഹിദികളുടെ പരിഭാഷയിലാന്ന് തോന്നുന്നു എനിക്ക്. അങ്ങനത്തെ അങ്ങനത്തെ അവന്മാരെ വെച്ചത് ഞാൻ കൊള്ളുകയാണ്. ഞമ്മന്റെ പരിഭാഷയിൽ കൃത്യം പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ കാലം മുൻപുള്ളതാണ്. കെ മുഹമ്മദ് കുട്ടി ആൻഡ് സൺസ് തിരൂർ അങ്ങാടി മുജാഹിദികൾക്ക് അതിനേക്കാളും വലിയ ഉസ്താദ് ഇത്. ഇത് എവിടെയാ? ഇത് 1998 ജൂണിലുള്ളതാണ് ഈ സംഗതി കേട്ടാ. മുജാഹിദുകൾക്ക് ഫത്തുക്കു മുഹീൻ ഇല്ല. മുജാഹിദുകളോടല്ല ചോദിച്ചത്, ഉസ്താദിനോടാണ് ചോദിച്ചത്. ഞമ്മക്കില്ലത്. നിങ്ങളുടെ ചോദ്യം പ്രസക്തമാണ്, ഉത്തരം ഞാൻ പറഞ്ഞ വഴിയിലേ പറയത്തുള്ളൂ. ഇല്ലാത്ത കാര്യത്തിന് നിങ്ങൾ എന്തോ ഉത്തരം പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ചോദ്യത്തിന് ഉത്തരം മുട്ടിയപ്പോ നിങ്ങള് മുജാഹിദായി. ഞാനല്ലേലും നിങ്ങൾ എന്തുകൊണ്ട് ഞാൻ ദീപി പോയി വെള്ളം ഒടിച്ച് കറങ്ങി കിടന്നപ്പോഴത്തേനും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാണെന്ന്? ഉസ്താദ് ഒരു ശാസ്ത്ര ക്വസ്റ്റ്യൻ ചോദിക്കാവോ? ഇത് ഒരാൾ നിക്കർ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്, തോമസ് നിക്കർ. നിക്കറല്ല, തോമ ബ്രദർ ബുറാക്കിന്റെ മേളിലാണ്. നബി തിരുമേനി ബുറാക്കിന്റെ മേളിലിരിക്കും. ബ്രദറെ ഈ ബുറാക്ക് ബ്രദറെ ഈ ബുറാക്ക് രണ്ട് ചോദ്യം ഇവിടെ സംസാരിക്കാമോ? ജയ്സ് ഉസ്താദ് മദനി ഉസ്താദ് വന്നിട്ടുണ്ട്, പൊറോട്ട ഉസ്താദ് വന്നിട്ടുണ്ട്. ഇവിടെ സംസാരിക്കാം. ചോദ്യങ്ങൾക്ക് ആരും ഉത്തരം വരുന്നില്ല. ചോദ്യം ചോദിക്കാനുള്ള അവസരം ഇവിടെ താങ്കൾക്ക്. ചോദ്യം ആരാ ഈ ചോദ്യം? ഇവിടെ ചോദ്യം എത്ര വലിയ പ്രസക്തമാണെങ്കിലും ഉത്തരം ഞങ്ങൾ വളഞ്ഞ വഴിയിലേ പറയത്തുള്ളൂ. കാരണം ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നുകൊണ്ട് പാമ്പാടുന്നാണ് കാടിയാടി എന്റെ നടുവിന് പ്രശ്നം വന്നു. എന്തിട്ട് കുന്റെ വൈ പറയുന്നത്? ചോദ്യം ചോദിക്കുന്ന അവസരം ഉണ്ടോ? എല്ലാരും കേറല്ലേ പ്ലീസ്. ഒന്ന് ഉസ്താദ് ഒന്ന് പറഞ്ഞു തീർന്നിട്ട് നമുക്ക് ഇടയ്ക്ക് ചോദ്യം ചോദിക്കാമല്ലോ. ഞാൻ നോക്കുന്നുണ്ട്, നിങ്ങൾ ബ്ലിങ്ക് ചെയ്യുക. മോഡറേറ്റേഴ്സ് നേരത്തെ ഇവിടെ ഒരു പെൺകുഞ്ഞിന്റെ സബുണ്ടാണോ കേട്ടത്? അതെ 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 അതെ. നമ്മുടെ ലീ സിസ്റ്ററിന്റെ ഫാൻ ആയിരുന്നു. ലീ ഉസ്താദിന്റെ ഫാനിനെ ഒരു സിസ്റ്റർ ഒരു നമ്മുടെ ബൈജു ബ്രദറിന്റെ മോൾ ഹായ് പറയാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ പല ചോദ്യങ്ങൾ ചോദിച്ചു. ഇവിടെ ജെന്റിൽ ഉസ്താദിനോട് ഒരു നമ്മുടെ ഓറഞ്ച് സഹോദരൻ ചോദിച്ചത് പല്ലി മോഡറേറ്റേഴ്സ് നമ്മുടെ ദീനില് പെൺകുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ മാതാപിതാക്കൾ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കുക എന്ന് പറഞ്ഞാല് സഹാബികൾ പഠിപ്പിച്ചതിന്റെ ബിരുദമാണെന്ന്. ദീനറിയാത്ത മാതാപിതാക്കളാണോ നമ്മുടെ റൂമിലുള്ളത്? ആണോ? ചിലപ്പോ അങ്ങനെയായിരിക്കും. അല്ല, സ്റ്റേജിൽ നമ്മള് കുഞ്ഞുങ്ങളെ താഴെ ഇറക്കുന്നത് ഉസ്താദല്ലേ? അത് അവര് ഫോണിന്റെയും അവരുടെ നടുവിൽ ഒരു മറയിട്ടിട്ടുണ്ടായിരുന്നു. അത് ശരി, അത് ശരിയാണ്. അങ്ങനെയും ഒരു പരിപാടിയുണ്ട്. നേരിട്ട് വരാതിരുന്നാ മതിയല്ലോ. കേൾക്കുന്നില്ല. പാട്ടാണ് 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 പാട്ടാണ്. എനിക്ക് ആ മകളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്, മകളെ നിന്റെ മാതാവിന്റെ പാദത്തിനടിയിലാണ് സ്വർഗമെന്ന് നബി തിരുമേനി പഠിപ്പിച്ചത് മറന്നിട്ടാവരുത്. നിങ്ങൾ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുക,
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ കരുതിക്കോട്ടെ. അപ്പോ ദീനിനെ ഉയർത്തിപ്പിടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ മതത്തിലെ ഓരോ മാതാപിതാക്കളുടെയും കർത്തവ്യമാണ്. ദീനിന്റെ മക്കളായിട്ട് പുതിയ തലമുറയെ വളർത്തിയെടുക്കുക എന്നതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഇതുവരെ പറയുന്നില്ലല്ലോ, ദീനിനെ എങ്ങനെ ഉയർത്തിപ്പിടിക്കണമെന്ന് പറയുന്നില്ലല്ലോ, ഉയർത്തിപ്പിടിക്കാൻ മാത്രം പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ തീരുമാനിച്ചെടുക്കുക പ്ലീസ്. അതൊന്നും നിങ്ങൾ അതൊക്കെ നിങ്ങൾ വ്യാഖ്യാനിച്ചെടുക്കുക. അടുത്ത ചോദ്യത്തിലേക്ക്, കൈൻഡ് ബ്രദറിന്റെ ചോദ്യത്തിലേക്ക് പോവാണ്. കൈൻഡ് ബ്രദറെ പറയൂ, താങ്കളുടെ ചോദ്യം എന്താണെന്ന് പറയൂ. കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. പിന്നെ ഇവിടെ ആരാണ് കർമ്മശാസ്ത്ര കർമ്മശാസ്ത്ര പുസ്തകം വായിച്ചത് ആരാണ്? ഒരു മിനിറ്റ് നിക്കൂ കൈൻഡ് ബ്രദറിന്റെ ഒരു ചോദ്യം വരട്ടെ. അത് കഴിഞ്ഞിട്ട് താഴെ മറ്റുള്ളവരുണ്ട്, അവർക്കും കൊടുക്കാനുണ്ട്. കൈൻഡ് ബ്രദറെ ചോദിക്കൂ, ചോദിക്കൂ. ഞാൻ പറയാൻ വന്നത്, ദീനിൽ ഇങ്ങനെ കാര്യം പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഉസ്താദുങ്ങൾക്ക് ചില ദീനമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ, അതും ശരി, അത് ശരി. അടുത്തത് ഗോൾഡ് ബ്രദർ കേൾക്കുന്നുണ്ടോ? ഗോൾഡ്, ഇത്തരം തമാശകള് നമ്മുടെ റൂമില് അനുവദിക്കണമോ എന്ന് മോഡറേറ്റർമാരൊന്ന് തീരുമാനിക്കേണ്ടതാണ്. അത് ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ളവരെ താഴോട്ട് ഇടുന്നതായിരിക്കും പ്ലീസ്. കാരണം നമ്മുടെ കിതാബിൽ എന്താണ് ചെല്ലമ്മയും പിന്നെ ഇത്താലയും പറഞ്ഞിരിക്കുന്നത് എന്ത് എന്ന് ദീനീബോധമുള്ളവർ മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നമാണിത്. എങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ സമീപിക്കേണ്ടത്? നമ്മുടെ കിതാബിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, താല എന്തെങ്കിലും ഒരു വിനോദം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ആ വിനോദത്തെ നാം സൃഷ്ടിച്ചേനെ. അപ്പോൾ ഇത്തരം തമാശകള് ഇത്താല സൃഷ്ടിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു എങ്കിൽ ഇത്താല അത് സൃഷ്ടിച്ചേനെ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം പ്ലാറ്റ് അജേഷ് ഉസ്താദൊന്നും ഇണ്ടാതിരിക്കും. ഞാൻ മൈക്ക് എടുക്കുമ്പോ മാത്രം നിങ്ങൾക്ക് എന്താണ് ഇത്ര അസഹിഷ്ണുത? അപ്പോ എനിക്ക് ആ കൈൻഡെന്ന് പറയുന്ന സഹോദരനോട് പറയാനുള്ളത്, ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ ഇത്താല അനുവദിക്കാത്ത ഒരു വിനോദത്തിൽ എന്തിന് ഏർപ്പെടുന്നു എന്നതാണ്. അതുകൊണ്ട് ദീനിനെ ശരിയായ രീതിയിൽ പഠിക്കേണ്ടിയും പഠിപ്പിക്കേണ്ടിയും ഇരിക്കുന്നു. അതുകൊണ്ട് മോഡറേറ്റർമാരോട് എനിക്കുള്ള ചെറിയ ഒരു റിക്വസ്റ്റ് ആണ്, ഇത്തരം വിനോദങ്ങൾ നമ്മുടെ റൂമുകളിൽ വേണമോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കാണ്ടില്. ഞങ്ങൾക്ക് ചില കാരണം പറഞ്ഞത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഒത്താല ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യം അവിടെ ഇത്താല എന്തോ പറഞ്ഞു, പക്ഷെ ഞങ്ങളോട് ഒത്താല പറഞ്ഞിരിക്കുന്ന വിഷയം വളരെ പ്രസക്തമാണ്. കാരണം ഒത്താല പറഞ്ഞിരിക്കുന്നത് വെറുതെ ഇരിക്കുന്ന ആൾക്കാരുടെ മനസ്സിലേക്ക് പലതും കയറ്റിവിട്ടിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുത്തുകൊണ്ട് ഈ ആട് മേയ്ക്കാൻ വിടുക എന്നുള്ളൊരു വിഷയത്തിലേക്കാണ് ഒത്താല ഒരു വിനോദമാക്കി ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒന്നും അറിയാത്ത ഇച്ചിരി ഇല്ലാത്ത കൊച്ചനെ ഞാൻ ടിക്കറ്റ് എടുത്ത് പറഞ്ഞു വിട്ടില്ല അങ്ങോട്ട്. അത് ഒത്താല ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു വിനോദമാണ്. എന്തിനാണ് പോയത്? നാട്ടിൽ ആ കൊച്ചിൻ്റെ ബാല്യം നിങ്ങളൊന്ന് പഠിക്കണം. ഒരു പൂത്തിരി കത്തിക്കാൻ വേണ്ടി കാശ് ചോദിച്ചപ്പോൾ കൊടുക്കാത്ത മാതാപിതാക്കൾ, ഒന്ന് പടക്കം പൊട്ടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് നിന്റെ കൈ കൊള്ളുമെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ മനസ്സിൽ നിന്നും അതിനെ മാറ്റിക്കളഞ്ഞു. ഒരമിട്ട് പൊട്ടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, നമ്മുടെ പ്രാന്തപ്രദേശങ്ങൾ പരിസര പ്രദേശങ്ങളുടെ തൃശ്ശൂർ പൂരങ്ങളിൽ ആ പൂരത്ത് നടക്കുന്ന വെടിക്കെട്ടുകൾ കാണാൻ പോലും അനുവാദമില്ലാത്ത പയ്യനെ ഞാൻ ചില വിനോദങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒത്താലയുടെ നിർദ്ദേശാനുസരണം ചില കാര്യങ്ങൾ പഠിപ്പിച്ച് അവനെ വലിയ ബോംബ് പൊട്ടിക്കുന്ന സ്ഥലത്തേക്കും വലിയ പടപടപടപടപടപടാന്ന് പൊട്ടിച്ചു വിടുന്ന തോക്കുകളുടെ ഇടയിലേക്കും അവനെ ഞാൻ പറഞ്ഞു വിട്ടില്ലേ. അത് ഒത്താല ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു വിനോദമാണ്. അതിനെ നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വസല്ലമ്മ എഴുതിയിരിക്കുന്ന തൻ്റേതല്ലാത്ത കാരണത്താൽ നെഞ്ചത്തടിക്ക് മൂന്നെണ്ണം കിട്ടി എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ മറുപുറം 34-ാമത്തെ പേജ് നോക്കൂ.
പ്രത്യേകിച്ച് ഒന്നുകൂടെ പറയാം, തൻ്റെതല്ലാത്ത കാരണത്താൽ നെഞ്ചത്തടി കിട്ടിയ ആ പുസ്തകത്തിൻ്റെ മറുപുറം പേജ് 3. ഇവിടെ എഴുതിയിരിക്കുന്ന ആ പ്രസക്തമായിട്ടുള്ള 3-ാം ഖണ്ഡികയിലും 4-ാം ഖണ്ഡികയിലും ഈ വിഷയം വളരെ പ്രതിപാദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്കത് വായിക്കാൻ പറ്റുന്നില്ല? നമ്മുടെ യുവജനങ്ങൾ അതിലേക്ക് വരണ്ടേ, ഈ പൂത്തിരി കത്തിക്കുന്ന വിഷയത്തിലേക്ക്? അതുകൊണ്ട് ദ്വീപിൽ പോയി മോഡറേറ്ററെ, ഞാൻ എന്റെ മോഡറേറ്റർ സ്ഥാനം രാജിവെച്ചിട്ട് ഞാൻ മോഡറേറ്റർ സ്ഥാനം ബേറോസിന് കൈമാറുകയാണ്. ബേറോസെ ഒന്ന് ന്യായപൂർവമായിട്ട് താങ്കളൊന്ന് ഒന്ന് മോഡറേറ്റർ സ്ഥാനം ഏറ്റെടുക്കും. മതത്തിന് വിപരീതമായിട്ട് പഠിപ്പിക്കുന്ന ഇത്തരം ഉസ്താദുക്കളെ നമ്മുടെ റൂമുകളിൽ വിളിച്ചിരുത്തിയിട്ട് എന്തിനാണ് വിശ്വാസ സമൂഹത്തെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങൾക്കത് മനസ്സിലായി? താങ്കളിപ്പം ഓരോരുത്തരെയും പുറത്താക്കാൻ വേണ്ടിയിട്ട് മോഡറേറ്റർമാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൈൻഡിനെ പുറത്താക്കണമെന്ന് താങ്കൾ പറഞ്ഞത് ചിലപ്പം നമുക്ക് അംഗീകരിക്കാം. താങ്കളുടെ കൂടെ ഈക്വൽ സ്റ്റാറ്റസിൽ ഇരിക്കുന്ന അജീഷ് എം അല്ല സോറി ഈ എം എം അക്ബാർ എന്ന് പറയുന്ന ഉസ്താദിനെ എങ്ങനെ പുറത്താക്കാൻ പറ്റും? അത് ശരിയല്ല താങ്കൾ പറയുന്നത്. പ്ലീസ്, ഞങ്ങളുടെ സണ്ണി, അതായത് SUNNI സണ്ണി വിഭാഗത്തില് ഇത്തരം ആശയ പ്രചാരണങ്ങളെ ഞങ്ങൾ അനുവദിക്കുന്നതല്ല. സണ്ണി വിഭാഗത്തിന് ഇങ്ങനൊരു പഠനവുമില്ല. അത്തരമൊരു വേദിയിൽ എന്നെ എന്തിനാണ് നിങ്ങൾ ക്ഷണിച്ചതെന്ന് എനിക്ക് ഞാൻ പലപ്പോഴും സംശയിക്കുകയാണ്. സണ്ണി വിഭാഗത്തിന് അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. സണ്ണി വിഭാഗത്തിന് അതില്ല എന്നുണ്ടെങ്കിൽ മൂക്കറ്റം വിഭാഗത്തിന് ഇത് പ്രസക്തമാണ്. അവരത് ചെയ്യുന്നില്ല. ഞങ്ങളുടെ ഈ മൂക്കറ്റം വിഭാഗത്തിൻ്റെ പ്രധാന വിനോദമെന്ന് പറയുന്നത് ഇതാണ്. എന്തുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുന്നില്ല? ഞങ്ങളുടെ പല ഗ്രന്ഥങ്ങളും അവർക്കില്ല. ഞങ്ങൾ അവനവനായത്തിലൂടെ തൻ്റേതല്ലാത്ത കാരണത്താൽ നെഞ്ചത്തടി ആയത്തുകൾ ഇറക്കിക്കൊണ്ട് പുസ്തകങ്ങൾ ഇറക്കിക്കൊണ്ട് പറയുമ്പോൾ പൊറോട്ടയുടെ ആൾക്കാർക്ക് അത് പറ്റുന്നില്ല. കാരണം എന്താണ്? കിട്ടിയ വാക്കിന് ഞാൻ പോയി മോഡറേറ്റേഴ്സിനോട് കള്ളുകുടിച്ചു. മോഡറേറ്റർമാരോട് ഞാൻ വീണ്ടും ഒന്ന് പറയുകയാണ്, കേരളത്തിലെ പ്രമുഖ വിഭാഗമായ സണ്ണി വിഭാഗത്തിൽ പഠിപ്പിക്കാത്ത ഒരു ആശയ സംഹിതയോട് ഞാൻ എങ്ങനെയാണ് ഒത്തുപോകുക? എന്നെ എന്തിനാണ് ഇത്തരം വേദികളിൽ വിളിച്ചിരുത്തുക? ഇതൊക്കെ നിങ്ങൾ ഗൗരവമായി തന്നെ ദീനിന്റെ വിഷയത്തില് പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതുമാണ്. അതുകൊണ്ട് ശബ്ദത്തിൽ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. സണ്ണി വിഭാഗക്കാരെ, മൂക്കറ്റം വിഭാഗക്കാര് കൊടിമരത്തിൽ കൊടിയേറ്റം നടത്തുന്നത് പോലുള്ള പല കാര്യങ്ങളും ഞങ്ങൾ പൊട്ടിച്ച് ആൾക്കാരെ മുകളിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് പറ്റുന്നില്ല. നിങ്ങളുടെ ഉള്ളിലെ അസൂയയാണത്. കാരണം ഞങ്ങൾ വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മൂക്കറ്റം എന്തു വേണ്ടി വളർന്നുകൊണ്ടിരിക്കുന്നു? കൂർക്കമ്പലി പോലെ ഞങ്ങൾ വലിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊടിയേറ്റം ഗോപിയെ പോലെ ഇങ്ങനെ ഹൈ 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 എന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് പറ്റാത്തത് നിങ്ങളുടെ അന്തരാത്മാവിന്റെ അഗാധമായ ഗർത്തത്തിൽ ആടി ഉലയുന്ന ഈന്തപ്പനയുടെ ചെറുനാരുകൾക്കിടയിലൂടെ വന്നു വീഴുന്ന ഈന്തപ്പന പഴം എടുത്ത് നിങ്ങൾ അതിൽ നിന്നും കുരു വേർപെടുത്തുന്നത് പോലുള്ള ചില വിഷയങ്ങളിലൂടെ, അനാർഗ നിർഗളമായ വിഷയത്തിലൂടെ പാഞ്ഞു സഞ്ചരിച്ചു പോകുന്ന ഒരു ഈയാമ്പാറ്റയുടെ അടുത്തൂടെ പോകുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കും മനസ്സിലായില്ല, നിങ്ങൾക്കും മനസ്സിലാകത്തില്ല. കാരണം ഞങ്ങളുടെ ദീൻ അങ്ങനാണ്. എങ്കിലും ഞാൻ പറഞ്ഞു നിർത്തുകയാണ്, മൂക്കറ്റം വിഭാഗമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ശ്രദ്ധിച്ചു നോക്കൂ. ഞങ്ങൾക്ക് മീശ പഠിച്ചിട്ട് താടി ഞങ്ങൾ നീട്ടിവെക്കും. എന്തുകൊണ്ടാണ്? കാരണം ഒന്ന് അടുപ്പൂതണ്ടി വന്നു കഴിഞ്ഞാൽ ഒറ്റ ഊത്തലും വലിയൊരു ആന്തലും അതോടുകൂടി പരിപാടി തീരും. അതിന് പ്രത്യേകമായി തയ്യാറെടുക്കുന്നതാണ്. അതാണ് മൂക്കറ്റം വിഭാഗം. നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് പറ്റുന്നില്ല? അത് മനസ്സിലാക്കണം. കേരളത്തില് പ്രമുഖ വിഭാഗമാണ്, അല്ലെങ്കിൽ താത്താലയുടെ ദീൻ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ പ്രമുഖ സമുദായ അംഗങ്ങളാണ് ഈ പറയപ്പെടുന്ന സണ്ണി വിഭാഗങ്ങൾ. സണ്ണി വിഭാഗങ്ങളുടെ പാരമ്പര്യ പഠനങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് മൂക്കറ്റമെന്നല്ല, തലയോട്ടി വരെ നിങ്ങൾ എന്തൊക്കെ പഠനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാലും തത്താലയുടെ ദീനിനെയും ചെല്ലമ്മയുടെ പഠനങ്ങളെയും തളർത്തിക്കളഞ്ഞുകൊണ്ട് ഒരു ദീനിനെ, എന്ത് ദീനിനെ സംരക്ഷിക്കാനാണ് നിങ്ങൾ ഇതൊക്കെ പറഞ്ഞു കൂട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇവിടെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ അജേഷ് എന്ന് പറയപ്പെടുന്ന ഈ മൂക്കറ്റം വിഭാഗത്തിന്റെ ഉസ്താദ് എന്താണ് ഇവിടെ പറയുന്നത്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? നിങ്ങൾക്ക് തന്നെ അറിയാമോ നിങ്ങൾ എന്താണ് ഇവിടെ അവതരിപ്പിക്കുന്നതെന്ന്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, തത്താലയുടെ ദീനിനെ അതേ ഈമാനോടുകൂടി തന്നെ വേണം ഉയർത്തിപ്പിടിക്കാൻ. ചെല്ലമ്മ എന്താണോ പഠിപ്പിച്ചത്, ചെല്ലമ്മയുടെ കൂട്ടുകാരെന്താണോ പഠിപ്പിച്ചത്, ആ ദീനിനെ മറച്ചു വെച്ചുകൊണ്ടൊരു പഠനം, അത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഒന്നുകിൽ നിങ്ങള് മര്യാദക്ക് പ്രമാണം ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ എന്തിനാണ് അസഹിഷ്ണുതനാകുന്നത്? ഞാൻ മൈക്കെടുക്കുമ്പോൾ മാത്രം എന്താണ് നിങ്ങളിങ്ങനെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്? ഇതാണോ മര്യാദ? ഇതാണോ ദീനിന്റെ ഭാഗമെന്ന് നിങ്ങൾ പറയപ്പെടുന്നു? എനിക്ക് പറയാനിരിക്കെ മോഡറേറ്റേഴ്സ് സമയം അപഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. യബൻ സാഹിബ് ഉണ്ടോ ഇവിടെ? ഇത് സംഘാടകർ, ഇത് അമ്പലക്കമ്മറ്റിക്കാരും പള്ളിക്കമ്മറ്റിക്കാരും ഓരോ വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ എന്തുകൊണ്ട് ഈ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒരുപാട് പ്രേക്ഷകർ ഇവിടെ ചോദ്യം ചോദിക്കാനുണ്ട്. അത്യാവശ്യമാണ്, വളരെ അർജന്റ് ആണ്. ആരാണ് ആരാണ്? ഒരുപാട് പേര് എന്റെ പിന്നിൽ ക്യൂ നിൽക്കുകയാണ്. ഉസ്താദെ, താങ്കളോട് ചോദിക്കുക, ഈ കക്കുസി പോകാനും അതേപോലെ മൂത്രമൊഴിക്കാനും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മായത്തിറക്കുന്ന ആയത്തുണ്ടല്ലോ. അപ്പോൾ അതിൽ എനിക്ക് 30 കുതിരശക്തി കിട്ടാനുള്ള ആയത്ത് വല്ലതും ഉണ്ടോ? അത് ഓതിയിട്ട് എനിക്ക് കുറെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. എനിക്ക് അതിനു വേണ്ടിയിട്ടാണ് ഒന്ന് പ്രിപ്പയർ ആവാൻ വേണ്ടി. ആയത്ത് ഓതിയിട്ട് പോയി കഴിഞ്ഞാൽ 30 കുതിരശക്തി കിട്ടുമല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ആയത്തൊന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു. ഈ സഹോദരൻ ഇവിടെ ആകെ കണ്ടത് കക്കൂസി പോകുന്നതും മൂത്തറ ഒഴിക്കുന്നതുമാണെന്ന് ഓർക്കുമ്പോൾ ഞാൻ അങ്ങ് ചിരിച്ചു പോകുകയാണ്. സഹോദരന്റെ പേരെന്താണ്? ടിജോയോ? ടിജോ, അവിടെ കക്കൂസി പോകുന്നത് മാത്രമല്ല കൂട്ടുകാര് പഠിപ്പിച്ചത്, ചെല്ലമ്മയുടെ കൂട്ടുകാര് പഠിപ്പിച്ചത്. ആദ്യം അതാണ് താങ്കൾ മനസ്സിലാക്കേണ്ടത്. ഒരു മനുഷ്യൻ രാവിലെ എണീറ്റാല് ഉടനെ കക്കൂസിലേക്കാണോ ഓടുന്നത്? താങ്കൾ എന്താണ് അർത്ഥമാക്കിയതെന്ന് എനിക്ക് അങ്ങോട്ടും മനസ്സിലായില്ല. ഇനിയും ചെല്ലമ്മ പഠിപ്പിച്ചത് വെറുതെ അങ്ങോട്ട് കയറിപ്പോകാനെന്നാണോ? അല്ല, എടുക്കണം. എന്ത്, 3 കല്ല് എടുത്തോ? എടുക്കാതെ പോയിട്ട് 30 കുതിരശക്തിയുടെ കാര്യവും ഓർത്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ടിജോയെ ഓർക്കുമ്പം എനിക്ക് വല്ലാത്ത വേദന തോന്നുവാണ്. അതുകൊണ്ട് സഹോദര, ജയ്സ് ഉസ്താദ് അല്ല, ജയ്സ് മദനി ഉസ്താദ്, കട്ടായി കേക്കുന്നില്ല. നമുക്കെന്നാ അക്കു ഉസ്താദ്, ഇവിടെ ഒരു മനുഷ്യനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല. എന്റെ ആൾക്കാരെ തോന്നിക്കുവാണ് ഇവിടുത്തെ ചോദ്യം വളരെ പ്രസക്തമാണ്. പക്ഷെ മൂക്കറ്റം വിഭാഗം ഒരിക്കലും അതിന് മറുപടി വ്യക്തമായി തരത്തില്ലെങ്കിലും ഞാനതിന് വളരെ പ്രസക്തമായ രീതിയിൽ ഏകദേശം 1 മിനിറ്റിന്റെ ചോദ്യം 1.5 മണിക്കൂർ കൊണ്ട് കട്ടപ്പന ഷിപ്പ്യാർഡിൽ നിന്നും കപ്പൽ തള്ളിക്കളയുന്നത് പോലെ ഞാൻ തള്ളിക്കളയാം. അത് വളരെ പ്രസക്തമായിട്ട് നിങ്ങൾ കേൾക്കണം. അദ്ദേഹം ചോദിച്ചത് എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ ചോദ്യം വളരെ പ്രസക്തമാണെങ്കിലും എന്തായിരുന്നു? ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഉള്ള വിഷയമല്ലേ താങ്കൾ ടിജോ താങ്കൾ ചോദിച്ചത്? ശരിയല്ലേ? അല്ലല്ല, അതെ, കുതിരശക്തി കിട്ടാനുള്ള ആയത്താണ് അദ്ദേഹം ചോദിച്ചത്. അല്ല, ബാത്റൂമിലേക്ക് കയറുമ്പോഴും അവിടുന്ന് ഇറങ്ങുമ്പോഴും ഒക്കെ ആയത്തുണ്ട്. എന്തുകൊണ്ട് കുതിരശക്തി കിട്ടാനുള്ള ആയത്ത് എനിക്കാണ് വേണ്ടത്? അതെ, പ്രയോജനപ്പെടുന്ന ആയത്താണ് വേണ്ടത്. മൂക്കറ്റം വിഭാഗത്തിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ പ്രസക്തമായ ചോദ്യങ്ങളായിരിക്കും. ഉത്തരം ഞാൻ എങ്ങനെയും ഒക്കെ പറയും, നിങ്ങൾ അത് മനസ്സിലാക്കണം. നിങ്ങൾ ചില റെഫറൻസുകൾ കാണാതെയാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങള് നോക്കൂ, ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ നേരെ കറക്റ്റായിട്ട് ആ ദ്വീപിലേക്ക് ചെന്ന് കള്ളുകുടിച്ച് പാമ്പായി നടന്ന ഒരു മൂക്കറ്റം വിഭാഗത്തിൻ്റെ മൗലവിയാണ്. ആ സമയത്ത് 30 കുതിരശക്തിയുടെ ചോദ്യം ചോദിച്ചത് വെറും ബാലിശമായിട്ടുള്ള ചോദ്യമാണ്. എങ്കിലും ഞാൻ അതിനൊരു മറുപടി പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ പുസ്തകത്തിലേക്ക് തിരിയണം. ഏതാണ് ആ പുസ്തകത്തിൻ്റെ പേര്? ഇന്ന അടി, നാലടി, മുക്കാലടി എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ 33 പേജ് നിങ്ങൾ നോക്കൂ. അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 30 കുതിരശക്തി എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്ന അടി, മുക്കാലടി, 10 എന്ന് പറയുന്ന അതിൻ്റെ 2 പുസ്തകത്തിൻ്റെ 3 കണ്ണിയയ്ക്കകത്ത് ഈ വിഷയം പറയുന്നുണ്ട്. നിങ്ങളിതൊന്നും ശ്രദ്ധിക്കാതെ ആ ക്രിസംഗികളായിട്ടുള്ളവർ പറയുന്നതും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഖുറാഫികളായിട്ട് നിൽക്കുന്നവർ പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ വളച്ചൊടിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ച് ഞങ്ങളുടെ ഉത്തരം മുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കരുത്. കാരണം ഞങ്ങൾക്കിപ്പോൾ ഒരു ചോദ്യത്തിനും മറുപടി ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ കയറി ഇരിക്കുന്ന അവസ്ഥയിലാണ്. എങ്ങനെയെങ്കിലും ഇനി ഇവിടുന്ന് കാനഡയ്ക്ക് പറന്നുപോയി അവിടെ കുറേ ആൾക്കാരെ വഴിതെറ്റിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കാശ് പിരിച്ചെടുത്ത് ജീവിക്കാനുള്ള ഒരു കാര്യത്തിലേക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഈ 30 കുതിരശക്തിയുമായിട്ട് ഞങ്ങളെപ്പോലുള്ളവരുടെ മുമ്പിലേക്ക് വന്നത് ശരിയായ ഒരു കാര്യമല്ല. എങ്കിലും ഞാൻ പറയാം, 30 കുതിരശക്തി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് 31 കുതിരശക്തിയുടെ കാര്യം ചോദിച്ചില്ല, 50 കുതിരശക്തിയുടെ കാര്യം ചോദിച്ചില്ല? കാരണം സെല്ലമ്മ എപ്പോഴും പറയുന്നത്, സെല്ലമ്മയുടെ കൂട്ടുകാർ പറയുന്നത്, 30 കുതിരശക്തി സെല്ലമ്മയ്ക്ക് ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അത് ഒത്താല കൊടുത്തിരിക്കുന്ന, ഒത്താലൊത്തെന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പദവിയാണ്. ആ പദവിയെ നിങ്ങൾ ചൂഷണം ചെയ്യരുത്, ചോദ്യം ചെയ്യരുത്. കാരണം ഒത്താലയുടെ ആദ്യകാലത്തുള്ള ചില ആൾക്കാർ മലക്കിൻ്റെ കണ്ണ് വരെ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോകരുത്. പ്രത്യേകിച്ച് ഈ സഹോദരനെ അങ്ങനെയൊന്നും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഞങ്ങൾക്ക് ഹറാമായിട്ടുള്ള ഗിറ്റാറും വായിച്ചുകൊണ്ട് ചില ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒത്താലെ അപ്പോൾ തന്നെ ആ കമ്പി പൊട്ടിച്ചു കളയും. നിങ്ങൾ ശ്രദ്ധിച്ചു, താങ്കളുടെ വിലയേറിയ അറിവ് കൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല ആർക്കും. ഒത്താലയുടെ പ്രശസ്തമായിട്ടുള്ള കാര്യങ്ങളില് ഞങ്ങൾക്ക് ഹറാമായ ഗിറ്റാറും വായിച്ചുകൊണ്ട് പൊറോട്ട കെട്ടുകാർ വരും, അത് ഞങ്ങൾക്കറിയാം. ഒത്താല ഒത്താലെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒത്താല ഒത്തെന്നും പറഞ്ഞ് നിൽക്കുമ്പോഴത്തേനുമാണ് ഓരോരുത്തർ ഗിറ്റാറും വായിച്ചുകൊണ്ട് ഞാൻ ഓടിബിളാണോ കേൾക്കാമോ എന്നെ? ഓടിബിള ഉസ്താദേ, ഓടിബിള ഉസ്താദിനോട് എനിക്കൊരു ചോദ്യം. അജേഷ് ഉസ്താദിനെ മുക്കാലെ കെട്ടിയടിക്കാൻ ആരുമില്ലല്ലോ എന്ന് ഞാൻ അങ്ങ് ഓർത്തു പോകുകയാണ്. ലോകത്തൊരുത്തനും കണ്ടിട്ടില്ലാത്ത പുസ്തകങ്ങളൊക്കെ കൊണ്ടുവച്ച് ഇവിടെ വന്ന് ദീനിന്റെ ഭാഗമാണെന്ന് പറയാനായിട്ട് ഇനിയും ഈ മൂക്കറ്റം വിഭാഗത്തിന് നാണമില്ലേ എന്ന് ഞാൻ അങ്ങ് ചോദിച്ചു പോകുകയാണ്. സണ്ണി വിഭാഗം എന്താണ് പഠിപ്പിക്കുന്നതെന്ന് പാരമ്പര്യ സണ്ണി വിഭാഗത്തിന്റെ പുസ്തകങ്ങൾ എടുത്തു വെച്ച് പഠിക്കണം. ഞാൻ ആ സഹോദരന്റെ ചോദ്യത്തിലേക്ക് വരാം. ടിജോ എന്ന സഹോദരൻ അല്ലേ ആ ചോദ്യം ചോദിച്ചത്? സഹോദരൻ, നിങ്ങളാദ്യം കക്കൂസിന്റെയും മൂത്രമൊഴിക്കുന്നതിന്റെയും ഒക്കെ കാര്യമാണല്ലോ ചെല്ലമ്മയുടെ പുസ്തകത്തിൽ കണ്ടതെന്ന് ഓർക്കുമ്പോ എനിക്ക് നിങ്ങളോടങ്ങ് സഹതാപമാ തോന്നുന്നേ. സുഹൃത്തെ, നിങ്ങൾ ആദ്യം ഉറക്കമെണീറ്റാൽ ഓടേണ്ടത് കക്കൂസിലേക്കല്ല. ചെല്ലമ്മ എന്താ പഠിപ്പിച്ചത്? 3 കല്ലെടുക്കണം. കക്കൂസി കയറിയാലിരുന്നാൽ പിന്നെ ഞാൻ കല്ലെടുത്തുകൊണ്ട് വരുമോ? താൻ തന്നെ പോകണം. അപ്പോൾ എന്താണ് താൻ ആദ്യം ചെയ്യേണ്ടതെന്ന് ചെല്ലമ്മ എന്ത് പഠിപ്പിച്ചു എന്നുള്ളത് ചെല്ലമ്മയുടെ പുസ്തകത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. അത് പഠിക്കാതെ ഇവിടെ വന്നിരുന്ന ഇത്തരം കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ യുക്തിരാഹിത്യമാണ് ഞാൻ നിങ്ങളെ ചോദ്യം ചെയ്തു പോകുന്നത്. അതിനെന്നോട് പിണങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ ടിജോ എന്നല്ലേ സഹോദരന്റെ പേര്? ടിജോ ആദ്യം ചെയ്യേണ്ടത് ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം കക്കൂസിലേക്കല്ല പിന്നെ മുറ്റത്തേക്ക് ഓടണം. എന്നിട്ട് നല്ല കൂർത്ത 3 മെറ്റലും എടുത്തുകൊണ്ട് വേണം താങ്കള് കക്കൂസിലേക്ക് പിന്നെ പോകുവാനായിട്ട്. മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. പിന്നെ പറഞ്ഞത് സായിബ, ഇവിടുത്തെ വിഷയം, സായിബ, ഇവിടുത്തെ വിഷയം 30 കുതിരശക്തിയാ. എനിക്ക് ആൾക്കാരോട് പറഞ്ഞു,
എണീറ്റ് നിൽക്കാൻ വയ്യാത്തവന് 30 കുതിരശക്തിയും കൂടെ കൊടുത്താ മതി. ചെല്ലമ്മ ഇത് കേൾക്കുന്നുണ്ടോ? ഇത്താലയെ പരിഹസിക്കുന്ന ഇത്താലയുടെ ആൾക്കാർ ഇങ്ങനെ പറയും, എന്തുകൊണ്ട് 30 കുതിരശക്തി? കാരണം 3 കല്ലിന്റെ കാര്യമാണ് പറഞ്ഞത്. എന്തുകൊണ്ട് ആ സമയത്ത് അവർക്ക് ഒരു സാൻഡ് പേപ്പറോ എമരി പേപ്പറോ ഇട്ട് ഒപ്പിക്കൂടാതെ? 3 കല്ലിനേക്കാളും ഏറ്റവും കൂടുതൽ കല്ലിന്റെ കഷ്ണങ്ങൾ കൂടുതലായിട്ടുള്ളത് സാൻഡ് പേപ്പറിലല്ലേ? ആ സാൻഡ് പേപ്പർ വെച്ച് ശരിക്കും ഒന്ന് പിടിച്ച് ഉസ്താദ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടൊക്കെ വന്ന് ഇങ്ങനെ പിടിച്ച് പറഞ്ഞ് നാണം കെടണം. ഞാൻ പിന്നെയും അജേഷ് സാഹിബിനോട് അങ്ങ് ചോദിച്ചു പോവുക. എന്നോടൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ ചോദിച്ചതിന് ഉത്തരം കിട്ടിയില്ല. ഒന്ന് സുഹൃത്തെ, എണീക്കാൻ വയ്യാത്ത നിൽക്കുന്ന നിങ്ങൾക്ക് ഇനിയും 30 40 കുതിരശക്തി തന്നാലും ഇതൊക്കെ തന്നെ അവസ്ഥ. അതൊരത്യാഗ്രഹമായി പോയെന്ന് മാത്രമേ എനിക്ക് താങ്കളോട് പറയാനുള്ളൂ. മൂക്കറ്റം വിഭാഗം ഇവിടെ പ്രസക്തമായിട്ടുള്ള ഉത്തരങ്ങൾ പറയുമ്പോൾ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഈ പൊറോട്ടക്കാരം പോകുന്ന വഴികൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ വഴി വളരെ ദുർഘടമാണ്. പക്ഷെ എങ്കിലും ഞങ്ങള് ഈ പൊറോട്ടയുടെ പിന്നാലെ സഞ്ചരിക്കാതെ നിങ്ങൾ ഞങ്ങളുടെ പിന്നാലെ സഞ്ചരിക്കൂ. ഞങ്ങൾ എത്രയോ ആൾക്കാരെ ഇവിടുന്ന് നല്ല കമ്പിത്തിരി, പൂത്തിരി, ലാത്തിരി എന്ന് വേണ്ട ഈ തിരികൾ മൊത്തം കത്തിക്കുന്ന സ്ഥലത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ പിന്നാലെ വരിക. അതാണ് യഥാർത്ഥമായിട്ടുള്ള മൂക്കറ്റം വിഭാഗം. മൂർഖൻ പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ ഞാൻ നിന്നുകൊണ്ട് മൂക്കറ്റത്തിന്റെ ആശയങ്ങളെ അനർഗള നിർഗളമായി തേങ്ങാ ചരണ്ടുമ്പോഴുള്ള ശബ്ദം പോലെ ഞാനിങ്ങനെ ചിരകി ചിരകി ഇടുമ്പോൾ അതിനെ മാറ്റിക്കളഞ്ഞുകൊണ്ട് വരുന്ന ചില ആൾക്കാരെ നിങ്ങൾ പിന്തുടരരുത്. നിങ്ങൾ പ്രത്യേകിച്ച് അത് ശ്രദ്ധിക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല. കള്ള് ഷാപ്പിന് കള്ളടക്കാൻ പോകുന്നതിന് തൊട്ടു മുമ്പേ ഓടിച്ചെന്ന് കയ്യിലിരുന്ന കാശ് കൊടുത്ത് ഓരോ കള്ളുകുപ്പി മേടിച്ച് കുടിച്ചിട്ട് അതിൻ്റെ പ്രത്യേക ശാസ്ത്രങ്ങളെ ഞാൻ വാള് വെച്ച് പുറത്തേക്ക് കളയാതെ വന്ന വാള് അതേപോലെ തന്നെ വിഴുങ്ങിയിട്ട് സ്റ്റേജിൽ കയറിയുന്നുണ്ട് എൻ്റെ ചെല്ലമ്മ ചെയ്തത്. എൻ്റെ വല്യമ്മ ചെയ്തത്, എൻ്റെ ചെല്ലമ്മ ചെയ്തത്, ഞാൻ ചെയ്തു എന്ന് വിളിച്ചു പറഞ്ഞ അത്രയ്ക്ക് സത്യസന്ധനായ വ്യക്തിയാണ്. അല്ലാതെ ചെല്ലമ്മ ആ കാലഘട്ടത്തിൽ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ചെല്ലമ്മയുടെ പിന്നിൽ നിന്നവർ ചെല്ലമ്മയുടെ നടപ്പ് നോക്കിയിട്ട് ഹൈ ഹൊയ് ഹൈ ഹൊയ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു മോശമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അല്ല മോഡറേറ്റേഴ്സ്, ഇത് നമ്മുടെ റൂമുകളിൽ ഇത്തരം വ്യക്തികളെ അനുവദിക്കണമോ എന്ന് വീണ്ടും ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പഠിപ്പിക്കാത്ത ഒരു പ്രബോധനം നമ്മുടെ ദീനിലില്ല. ഇപ്പൊ മനസ്സിലായല്ലോ, ഒത്താല ഇത് അനുവദിക്കത്തില്ല. ഞമ്മക്കറാമായ സംഗീത ഉപകരണം ഇവിടെ കൊണ്ടുവന്ന് മീട്ടാൻ ഒത്താല അനുവദിക്കത്തില്ല. ഇപ്പൊ മനസ്സിലായല്ലോ, ഒത്താല ഇത്താലയും സെല്ലമ്മയും രാജമ്മയും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് നിങ്ങൾ ഒത്താലയും രാജമ്മയും, നമ്മുടെ ഷിയ അനിൽ ഉസ്താദ് താഴെ വന്നിട്ടുണ്ട്. ഒന്ന് കേറി വരൂ ഉസ്താദ്. ഷിജുമോനാണോ കൃസംഗിയാണോ അത്? ഒരു കറുത്ത പട്ടി ഉണ്ട് അദ്ദേഹത്തിന്റെ കയ്യില്. ഓനെ ഈ വഴിക്ക് കേറ്റിയേക്കരുത്. ചോദ്യം ചോദിക്കാൻ അവസരം തരാൻ കുറെ നേരമായി കേട്ടോ. ഇതാണ് ഷിജുമോൻ ഗോയയുടെ ഉസ്താദ്. ചോദ്യം കേട്ടിട്ടില്ല. ഗോയ പറഞ്ഞാട്ടെ, ഗോയ പറഞ്ഞാട്ടെ. എനിക്ക് നിങ്ങൾ ഉസ്താദുമാരോട് ചോദിക്കാനുള്ള ചോദ്യം എനിക്ക് മുമ്പ് ചോദിച്ച ഒരു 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 മുസ്ലിം ചോദിച്ചല്ലോ, അതേ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഇവിടെ എല്ലാവരും പറയുന്നത് നമ്മുടെ ഇടയിൽ ജനസംഖ്യ വളരെയധികം കൂടുന്നു കൂടുന്നു കൂടുന്നു. പക്ഷെ അതിലകത്തൊരു ചെറിയ സത്യം ഉണ്ട് തന്നെ. പക്ഷെ നമ്മുടെ ചോദ്യം അതല്ല. നമ്മുടെ ഖുർആനും നീരും പ്രകാരം ഈ ഭാര്യമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് കുറെ പ്രാർത്ഥനകൾ പാടണം, പറയണമെന്ന് ചൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ സംശയം, രാത്രി 10:30 കിടക്കാൻ പോണ് ഞാൻ ആ പ്രാർത്ഥന ചൊല്ലി തീർത്തിട്ട് ആ പ്രാർത്ഥന ഏതൊക്കെ പ്രാർത്ഥനകളാണ് അത് ചൊല്ലി തീർത്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭാര്യയോട് കൂടുതൽ സെക്സ് ചെയ്യാൻ സമയം കിട്ടുമോ എന്നുള്ളതാണ് ഉസ്താദിമാർ മറുപടി പറയേണ്ടത്. ഒന്നാമത്
ആ പ്രാർത്ഥന ഇവിടെ പറയുകയും ചെയ്യണം, അതിന് എത്ര ക്ഷമയെടുക്കുമെന്നും പറയണം, അത് എത്ര പ്രാവശ്യം ചെല്ലണമെന്നും പറയണം. അങ്ങനെ ക്ഷമയും കിട്ടിയിട്ടാണോ നമ്മുടെ ആളുകൾ ഇത്രയും കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതെന്നാണ് എനിക്ക് അറിയേണ്ടത്. ഉച്ചാജിമാർക്ക് ഉത്തരം വേണ്ടി പറ. ശിജുമോന്റെ ചോദ്യം കേട്ടിട്ട് എനിക്ക് തന്നെ അങ്ങ് ചിരി വന്നുപോയി. പത്ത് മണിക്ക് തന്നെ അങ്ങ് ശിജുമോന് ഓതണമെന്ന് ഇത്ര നിർബന്ധമുണ്ടോ? ശിജുമോൻ ഒരു 8 മണിക്ക് തുടങ്ങിയാൽ അതൊരു 10 മണിയാകുമ്പോഴെങ്കിലും നിർത്തിക്കൂടെ ശിജുമോനെ? ശിജുമോൻ എന്നോട് എനിക്ക് പറയാനുള്ളത്, ഓതലൊക്കെ നല്ലതാണ്, സമയാസമയങ്ങളിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ലെങ്കിൽ ശിജുമോനും ഇങ്ങനൊക്കെ നടക്കേണ്ടി വരുമെന്ന് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ എനിക്ക് താങ്കളോട് പറയാനുള്ളൂ. പിന്നെ 10 മണി എന്നുള്ള സമയം എന്തിനാണ് താങ്കൾ ഇങ്ങനെ അലാറം വെച്ചിരിക്കുന്നത്? അതൊരു 8 മണിയാക്കിക്കൂടെ? ഒരു 1/2 മണിക്കൂർ 3/4 മണിക്കൂർ ഓതിയതിന് ശേഷം താങ്കൾക്ക് താങ്കളുടെ കിടപ്പറ പ്രവേശിക്കാമല്ലോ. അതിന് നമ്മുടെ ദീന് തടസ്സമാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ചെല്ലമ്മ എങ്ങനെ എവിടെയെങ്കിലും പഠിപ്പിച്ചതായിട്ടോ ചെല്ലമ്മയുടെ കൂട്ടുകാർ എവിടെയെങ്കിലും അങ്ങനെ പറഞ്ഞതായിട്ടോ ചെയ്തതായിട്ടോ നമ്മുടെ ദീനിൽ എവിടെയെങ്കിലും താങ്കൾ കണ്ടിട്ടുണ്ടോ? അതിന്റെ ഹദീസുകളില്ല ഉസ്താദ്. ഉസ്താദ് ആ പ്രയർ ഒന്ന് ചെല്ലി, ആ പ്രാർത്ഥന ഒന്ന് ചെല്ലിക്കേ. നാട്ടുകാരൊന്ന് കേക്കട്ടെ, ഞങ്ങള് പഠിക്കട്ടെ. എത്ര പ്രാവശ്യം ചെല്ലണമെന്ന് ഹദീസിലുണ്ടല്ലോ? 1000 പ്രാവശ്യം, അല്ലെ 15 പ്രാവശ്യം, 40 പ്രാവശ്യം, എത്ര പ്രാവശ്യം ചെല്ലണ്ടേ ഉസ്താദ് ഒന്ന് പറഞ്ഞേ? ശിജുമോനോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ദീനിന്റെ ഭാഗമായിട്ട് പ്രാർത്ഥനകൾ ഉണ്ട്. ചക്കാത്ത മുറ പോലെ കൊടുക്കണം, 5 നേരം നിസ്കരിക്കണം. നമുക്കറിയാം നമ്മുടെ ചെല്ലമ്മ വിമാനത്തെ കയറിയിട്ട് സ്പേസിലേക്ക് പോകുന്ന സമയത്ത് 50 പ്രാവശ്യമായിരുന്നു തല്ലാത്ത നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ കൊടുത്തത്. ശിജുമോൻ അതറിയാമെന്ന് ഞാനും കരുതുന്നു. പക്ഷേ അവിടെ നമ്മുടെ ദീനിൽ എന്താണ് പഠിപ്പിച്ചതെന്നും നമ്മുടെ ചെല്ലമ്മയുടെ കൂട്ടുകാർ എന്താണ് നമുക്ക് ഊതിത്തന്നതെന്നുമുള്ള വസ്തുത ശിജുമോൻ മറന്നുപോയി. അപ്പൊ ശിജുമോൻ ആദ്യം, എനിക്ക് തോന്നുന്നത് ശിജുമോൻ നമ്മുടെ ദീന് നല്ലതുപോലെ പഠിക്കാഞ്ഞതിന്റെ പ്രശ്നമാണ്. ശിജുമോനെ പ്രാർത്ഥനകൾ എത്രത്തോളം ആരുമാർത്ഥതമായി ചെയ്യുന്നു എന്നതാണ് തല്ലാത്ത നോക്കുന്നത്. അതിനകത്ത് ശിജുമോനും ശിജുമോന്റെ ഭാര്യയും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് ഇത്ര പ്രശ്നം? തല്ലാത്തയുടെ ദീനിനകത്ത് അങ്ങനെ ഒരു വിഷയത്തെ പറ്റി പഠിപ്പിക്കുന്നുണ്ടെന്ന് ഞാനും കരുതുന്നില്ല. എന്റെ പഠനങ്ങളിലും ഞാനും അത് കണ്ടിട്ടുമില്ല. അപ്പൊ ശിജുമോനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾക്ക് ഒരു 2 മണിക്കൂർ പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ താങ്കൾ അല്പം കൂടെ നേരത്തെ വീട്ടിൽ കയറും. എന്തിനാണ് കവലകളിൽ പോയി അതും ഇതും ഒക്കെ പറഞ്ഞിരിക്കുന്നത്? ആ സമയത്ത് താങ്കൾക്ക് വീട്ടിലേക്ക് കയറി ചെല്ലാനും അല്പസമയം താങ്കളുടെ കുടുംബത്തോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാനുമുള്ള സമയത്ത് താങ്കൾ എന്തിനാണ് കൂട്ടുകാരോട് നിങ്ങൾ എന്റെ വായിലേക്ക് കുത്തിക്കയറ്റാനായിട്ട് നോക്കണ്ട, നിങ്ങൾ എന്നെ പഠിപ്പിക്കുകയും വേണ്ട. നമ്മള് ചോദിച്ചതാ പ്രാർത്ഥന ഒന്ന് പറയേ, അത് എത്ര പ്രാവശ്യം ചെല്ലണമെന്നും പറയ, പ്രാർത്ഥന ഒന്ന് കേൾപ്പിക്ക്. പ്രാർത്ഥന അല്ല ഹമുക്കെ, അത് ഹറാമ്പറപ്പുകള് പറയുന്ന ഹമുക്കെ. ഞമ്മള് പറയ ദുആന്ന, ദുആ അങ്ങനെ പറയി നമുക്ക്. അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ. തലാത്ത ഖബറിലാണെന്നും ചെല്ലമ്മ സല്ലൈ വലാ സലാമാണെന്നും പറഞ്ഞാൽ അതൊരു 100 പ്രാവശ്യം ചൊല്ലുമ്പോൾ ശിജുമോന്റെ ആഗ്രഹ പൂർത്തീകരണം സാധ്യമാകുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ശിജുമോനോട് എനിക്കുള്ള ഉപദേശം എന്താണെന്നും നമ്മുടെ ദീനിൽ എന്താണ് സഹാബികൾ ചെല്ലമ്മയുടെ കൂട്ടുകാർ എന്താണ് പഠിപ്പിച്ചതെന്നും ശിജുമോന് മനസ്സിലായി എന്ന് ഞാൻ കരുതിക്കോട്ടെ. അല്ല, ഇവിടുത്തെ ചോദ്യം പ്രസക്തമായിരുന്നു. പക്ഷേ ഉസ്താദ് ചില കാര്യങ്ങൾ പറഞ്ഞത് വളരെ വളരെ നമുക്ക് പ്രശംസിച്ചുകൊണ്ട് തന്നെ ഇരിക്കേണ്ട ഒരു വിഷയമാണ്. ഈ പ്രശംസ എന്ന് പറയുന്നതിൻ്റെ ഷാ എടുത്തിട്ട് നമ്മളത് ഇംഗ്ലീഷിൽ യെസ് ആക്കി മാറ്റുമ്പോൾ, ഇവിടെ ഷാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ വന്നിട്ട് വളരെ പ്രശസ്തമായ തൻ്റെ ബാപ്പയെ വിളിക്കുന്നതും തൻ്റെ ഉമ്മയോട് പറയുന്നതായിട്ടുള്ള കാര്യങ്ങളും
തൻ്റെ വീട്ടിലുള്ള കുടുംബക്കാരും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വാപ്പയും ഉമ്മയും എന്ന് വേണ്ട എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ വളരെ നല്ലൊരു ഫലകത്തിൽ എഴുതി സൂക്ഷിച്ച് വീട്ടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന അതേ കാര്യങ്ങൾ നമ്മുടെ ഈ പ്രശംസമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്ത് കൊണ്ട് എഴുതിയിടുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇവരെ പോലുള്ളവർ വളരെ വ്യക്തമായ രീതിയിൽ നല്ല രീതിയിൽ സ്വന്തം സമുദായത്തെയും കുടുംബത്തെയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പൊറോട്ട ഉസ്താദ് പറഞ്ഞതിനെ ഇനിയും അതിനെ കണ്ണിക്കാനൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്, അടിവരയിട്ട് നമുക്ക് നോക്കേണ്ടതാണ്. അതിന് പറ്റിയതായിട്ടുള്ള പുസ്തകം മുസ്ലിം പവർ എക്സ്ട്ര പേജ് 33 മൂന്നാം ഖണ്ഡികയിലുള്ള കാര്യങ്ങളാണ് ഉസ്താദി പറഞ്ഞത്. അത് ഞാൻ യോജിക്കുന്നത് കൊണ്ട് ഞാൻ അതിനെ ഇതാക്കുന്നില്ല. എങ്കിലും ഷാനെന്ന് പറയുന്ന ആള് വളരെ പ്രസക്തമായ രീതിയിൽ സ്വന്തം കുടുംബകാര്യവും ബാപ്പയോടും ഉമ്മയോടും ദിവസവും രാവിലെ സ്നേഹത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഫലകമായി ചാറ്റ് ബോക്സിൽ എഴുതിയിട്ടതിനാൽ ഞാൻ ഇതുമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ചോദ്യം പ്രസക്തമാണ്, ഉത്തരം പൊട്ടത്തരമാണ്. എങ്കിലും മുസ്ലിം പവർ എക്സ്ട്രായുടെ ആ പേജിൽ കിടക്കുന്നതിനാൽ അത് ഉത്തരം ശരിയാണ്. ഓക്കെ ബ്രദർ, എനിക്ക് പൊറോട്ട ഉസ്താദിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? പൊറോട്ട മാവ് അതേമാതിരി മൈദ മാവ് അതേമാതിരി പിന്നെ ഇഡ്ലി മാവൊക്കെ പറ്റുമോ? കേൾക്കുന്നുണ്ടോ? ഈ മൈദ ഞങ്ങളുടെ ഖുർആനിലുണ്ടല്ലോ, സൂറ മൈദ. അക്കുസ്താദ് കേൾക്കുന്നുണ്ടോ? ഉസ്താദ്, ഞാനിവിടെ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് തോമസ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ ചോദിച്ചത്. ഇതിനെപ്പറ്റി സലൈവല സല്ലുള്ള വള്ളിക്കളസം പറഞ്ഞിരിക്കുന്ന അതിപ്രസക്തമായിട്ടുള്ള ഒരു വിഷയമുണ്ട്. അതിന് ഒത്താല ഈ വള്ളിക്കളസത്തിനോട് കൂടെ ഇരുന്നു കൊണ്ട് പ്രവർത്തിച്ച നാളുകളിൽ പറയുന്നുണ്ട്. എന്താണ് ചോദ്യമെങ്കിലും ആ ചോദ്യത്തിന് കറക്റ്റായിട്ടുള്ള മറുപടി ഞാൻ ആദ്യമേ തരത്തില്ല എന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള രീതിയിൽ ചോദിച്ച സഹോദരനെ സഹോദരൻ എന്നല്ല, ചോദി കേട്ട ഒരാൾക്ക് പോലും മനസ്സിലാകാത്ത രീതിയിൽ ഉത്തരങ്ങളെ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോയി കുറെ ആൾക്കാരെ ലാത്തിരി പൂത്തിരി കമ്പിത്തിരി കത്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വിടുക എന്നുള്ളതാണ് എൻ്റെ പ്രസക്തമായിട്ടുള്ള കാര്യം. അതിനൊത്താല ഇത്രത്തോളം പ്രസക്തമാക്കി വച്ചിരിക്കുന്നതിനാൽ നമ്മൾ ആ പാതയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാരണം. എന്ന് നമ്മളിപ്പം മൈദയോ റവയോ ആട്ടയോ എന്തെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഈ മൈദ എന്ന് പറയുന്നത് ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം മൈദ കൊണ്ട് പൊറോട്ട അടിക്കാമെന്ന് നമുക്ക് ഏത് കാലഘട്ടത്തിലാണ് മനസ്സിലായത്? ഈ അടുത്ത കാലത്തെ ആണ്. പക്ഷെ എന്നാൽ സൂറ 5 മൈദ മനസ്സിലായോ? അന്നേരം ഇപ്പം എവിടെയാണ്? 1400 വർഷത്തിന് മുമ്പേ നമ്മുടെ വള്ളിക്കളസത്തിന് ഒരാൾ ഇറക്കിക്കൊടുത്ത ആ പുസ്തകത്തിൻ്റെ അകത്ത് 5-ാം അധ്യായമായിട്ട് മൈദ വെച്ചിരിക്കുകയാണ്. ആ മൈദ 1400 വർഷമായിട്ട് ഞങ്ങൾ വലിച്ചു നീട്ടി വെള്ളം ഊശി വെളുപ്പിച്ച് അതിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളെയും വീണ്ടും പറയുകയാണ്. സണ്ണി വിഭാഗം പഠിപ്പിക്കാത്ത ഒരു ആശയത്തിന്റെ കൂടെ എനിക്കിരിക്കണമെന്ന് യാതൊരു നിർബന്ധവും എനിക്കില്ല. മറ്റെല്ലാരും കൂടെ ഇതിപ്പോ കസേര അടിച്ച് പിരിയോ? നിങ്ങളൊരു കാര്യം പൊറോട്ട ഉസ്താദ്, എനിക്കൊരു അർജന്റ് കാര്യം ചോദിക്കാനുണ്ട്. അർജന്റ് ആണ്, അതുകൊണ്ടാണ്. സോറി, ആരാണ്? ഒരു മിനിറ്റ്. മദനി ഉസ്താദും കൂടെ ഇതിനൊരു ഉത്തരം വന്നിട്ട് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അല്ല, മൂക്കറ്റം വിഭാഗം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് ഈ സണ്ണി വിഭാഗത്തിന് കുറച്ച് സമയങ്ങൾ കൊടുക്കുന്നത് ശരിയല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വളരെ പ്രസക്തമായ ഒരു ഡിബേറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു. എനിക്ക് കിട്ടിയ അവസരത്തിൽ കുറച്ച് സമയം ഞാൻ എൻ്റെ പരിപാടികൾ നിർത്തിയിട്ട് ആ കിട്ടിയ സമയത്ത് പിന്നെ ഞാൻ സംസാരിക്കാൻ വേണ്ടി അവിടെ ഇരുന്ന മോഡറേറ്ററോട് ചോദിച്ച അവകാശം മേടിച്ചു. കാരണം ഒലകത്തെവിടെ നടക്കാത്ത ഒരു നിയമസംഹിതയുടെ നടുവിലൂടെയാണ് ഞാൻ ഒത്താലയുടെ ഉപദേശത്തിലൂടെ വള്ളിക്കളസത്തിൻ്റെ മാതൃകയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തരേണ്ട സമയത്തൂടെ ഈ പൊറോട്ടയ്ക്ക് അവസരം കൊടുത്തപ്പോൾ ഈ ബീഫിൻ്റെ പ്രസക്തിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് നല്ല തേങ്ങാക്കൊത്തിട്ട് വരട്ടിയെടുത്ത് കണ്ടോ? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ബേജാറാകുന്നത്?
മുക്കയെന്ന് പറയുമ്പം മാങ്ങ എന്ന് പറയുന്ന നിങ്ങളുടെ ഈ പരിപാടി ഇവിടെ വീണ്ടും വന്ന് അവതരിപ്പിക്കണം എന്ന് ഞാൻ അങ്ങ് ചോദിക്കുക. കാരണം കേരളത്തില് നിങ്ങള് അവതരിപ്പിച്ച പരിപാടിയൊക്കെ ഞങ്ങള് കുറെ കണ്ടതാ. അതിനൊക്കെ ഞങ്ങൾ മറുപടിയും തന്നിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ വന്നിരുന്ന് ഈ വെളുപ്പീര് കാണുമ്പോ നിങ്ങളുടെ ദീൻ എവിടെ വരെ ശെത്തി നിൽക്കുന്നു എന്ന് ഈമാനുള്ള നമ്മുടെ സഹോദരങ്ങൾ ചിന്തിക്കട്ടെ. എനിക്കത് ഈ വിഷയത്തിൽ പറയാം. ഗുമസ്തയുടെ പരിപാടികളല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ? ഗുമസ്തയുടെ പരിപാടികൾ അടുത്ത പ്രസക്തമായ ചോദ്യത്തിലേക്ക് പോകാം. ഉത്തരം പറയാൻ മുട്ടി നിൽക്കൂ. രണ്ട് ഉസ്താദനും ഉത്തരമില്ലെന്നോ? ഈ ഈന്തപ്പൻ എങ്ങനെയാണ് കുന്നിന്റെ ചരിവിൽ വളരുന്നത്? ഒരു മിനിറ്റ് നമുക്ക് ലാസ്റ്റ്. ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണെങ്കിലും ചരിഞ്ഞു നിൽക്കുന്ന മരുഭൂമിയുടെ ആ ചരിവിൽ ഈ ചരിഞ്ഞ മരുഭൂമി ഇളകാതിരിപ്പാൻ വേണ്ടി മൂന്നോ നാലോ ഈന്തപ്പനമരം അവിടെ വെച്ച് പിടിപ്പിക്കുകയും അതിന് ലൈലാൻഡ് വണ്ടിയിൽ വെള്ളമടിച്ച് വളർത്തിയെടുത്ത ഒരു 1400 വർഷത്തിന്റെ പാരമ്പര്യത്തിന്റെ പിന്നാമ്പുറ കഥകൾ മാറ്റിക്കഴിഞ്ഞാൽ അതിനിടയിൽ സത്യസന്ധമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സണ്ണി വിഭാഗത്തിനുള്ള ബേജാറാണ്. ഇവിടെ മൂക്കറ്റം വിഭാഗം എപ്പോഴും മൂക്ക് ചീറ്റിക്കൊണ്ട് വിവരങ്ങൾ അക്ഷരങ്ങളെ വളച്ചൊടിക്കാതെ അക്കങ്ങളെ മാറ്റിക്കൊണ്ട് അക്കുവിൻ്റെ പിന്നാലെ വള്ളിക്കളസത്തിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്ന ഒരു മൂക്കറ്റം വിഭാഗമാണ് ഞങ്ങൾ. കൊടിയേറ്റം ഗോപിയുടെ മൂക്കറ്റമല്ല. നിങ്ങൾ മൂക്കറ്റമോ വായിടറ്റത്ത് വരെയോ നിങ്ങള് തലമണ്ടയുടെ മൂട് വരെയോ കുടിക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് സണ്ണി വിഭാഗത്തിന് ഒരു എതിർപ്പുമില്ല. പക്ഷേ ഇവിടെ നമ്മുടെ പ്രശ്നം എന്താണ്, നമ്മുടെ ഡിബേറ്റിന്റെ വിഷയം എന്താണെന്ന് പോലും അജേഷ് ഉസ്താദ് മറന്നു പോകുന്നത് പോലെയായി എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സണ്ണി വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന മുക്കറ്റത്തുകാരോട് എനിക്ക് പറയാനുള്ളത്, മുക്കറ്റമായാലും വായിടറ്റത്ത് വരെയായാലും നിങ്ങൾ ദീനിനെ ഉയർത്തിപ്പിടിക്കുന്ന ഇത്തരം പ്രബോധനങ്ങൾ നിർത്തിയിട്ട് ചെല്ലമ്മയുടെ കൂട്ടുകാരെന്താണ് പഠിപ്പിച്ചതെന്ന് തല്ലാത്തയുടെ ദീനിന്റെ വിഷയത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ അങ്ങനെ പഠിപ്പിക്കാൻ നിങ്ങളിനിയും എന്ന് വളരും എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ചളികളല്ല നമ്മുടെ സമുദായത്തിന് ആവശ്യം. നമ്മുടെ ഈമാൻ ആവശ്യം ഇത്തരം ചളികളോ ഇത്തരം വിഷയങ്ങളോ അല്ല എന്ന് അജേഷ് ഉസ്താദിനോട് ഞാൻ സ്നേഹപൂർവം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് ഞാൻ വീണ്ടും അജേഷ് ഉസ്താദിനോട് സ്നേഹത്തിന്റെ ഭാഷയിൽ പറയുകയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തിയിട്ട് സാഹചര്യത്തിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെ നമ്മുടെ പ്രമാണങ്ങളെ സമീപിച്ചാൽ കുറെ കൂടെയൊക്കെ വിശാല അർത്ഥത്തിൽ തല്ലാത്തയെ പഠിക്കാൻ പറ്റും. എനിക്കിപ്പോ ഈ വിഷയത്തിൽ അജേഷ് ഉസ്താദിനോട് അത്രയേ പറയാനുള്ളൂ. ഇവിടെ വേറെ ഏതോ ഒരു സഹോദരൻ ചോദ്യം ചോദിക്കാൻ ആരായിരുന്നു? എബിനോ ആൽബിനോ? ഈ സംവാദത്തിൽ പൊറോട്ട ഉസ്താദിനോട് ചളിയല്ലാത്തൊരു കാര്യം ചോദിക്കാനുണ്ട്, വളരെ പ്രസക്തമാണ്. അതായത് ഈ ഉളു മുറിയാതെ വഴി വിടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അല്ല, വഴിയുണ്ടോ? അതൊന്ന് പറഞ്ഞുതരാമോ? അർജന്റ് ആണ്, അതുകൊണ്ടാണ്. ആദ്യം അങ്ങ് വലി വിട്ടിട്ട് പിന്നങ്ങ് പുളുവെടുത്ത പ്രശ്നം അങ്ങ് തീരത്തില്ലേ? ഇത്തരം ചോദ്യങ്ങളൊക്കെ വെറും മണ്ടത്തരം അല്ലേ ആൽബിന്? അല്ല, ആ ചോദ്യം വളരെ പ്രസക്തമാണ്. പക്ഷെ അതിന് തക്കതായ മറുപടി കൊടുക്കാൻ നമ്മുടെ ഉസ്താക്കന്മാർക്ക് കഴിയാത്തത് കൊണ്ട് തനി കള്ളുകുടിയനായ ദ്വീപുകളിൽ പോയി മാത്രം കള്ളു കുടിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് മൂക്കറ്റത്തിന്റെ പ്രധാന പദവി അലങ്കരിക്കുന്ന ഞാൻ അതിനൊരു മറുപടി പറയാം. വളരെ പ്രസക്തമാണ്. എന്താണ് ഈ വളി? ഒരു വായെഴുതി ലായെഴുതി ഒരു വള്ളി ഇട്ടത് കൊണ്ടാണോ ഇതാകുന്നത്? അല്ല, നല്ല നാടൻ കപ്പ ഉണക്കിയെടുത്ത വാട്ടുകപ്പയും
മോഡറേറ്റേഴ്സിനോട് എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളത് ഇതൊക്കെ നമ്മുടെ തല്ലാത്തയുടെ ദീനിന്റെ ഭാഗമാണോ എന്ന്. ഇവർക്ക് ഈ മൂക്കറ്റൻകാർക്ക് എവിടെ ചെന്നാലും ഇങ്ങനെ പരിപാടി അവതരിപ്പിക്കാനേ അവർക്കറിയൂ. അവർക്ക് തല്ലാത്തയുടെ പഠനങ്ങൾ അതുപോലെ പഠിപ്പിക്കാനോ ചെല്ലമ്മയുടെ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാനോ അറിയത്തില്ല. അവരിത്തരം വിഷയങ്ങൾ കാണിക്കുമ്പോൾ പറയുമ്പോൾ കാണിക്കുന്ന ആവേശം കാണുമ്പോൾ ദീൻ എവിടെ ചെന്ന് നിൽക്കുന്നു? എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ദീനിനെ ഉപേക്ഷിക്കുന്നത്? നമ്മുടെ കുട്ടികൾക്ക് ദീനിനെ ഉപേക്ഷിക്കേണ്ട ആവശ്യകത വരുന്നത് എവിടെയാണെന്ന് മൂക്കറ്റൻ ഉസ്താദ് ഒന്ന് വിശദീകരിച്ച് തന്നാ കൊള്ളാം. അപ്പം വായെഴുതി നിങ്ങൾ എന്താണ്? ഞാൻ മൈക്കെടുക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അസ്വസ്ഥനാവുന്നത്? അപ്പോ സാമാന്യം മലയാളം പഠിച്ച എല്ലാവർക്കും എഴുതിയാൻ വായെഴുതിയിട്ടേ എഴുതാൻ പറ്റൂ എന്ന്. അപ്പൊ അതല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയത്തിൽ നിന്ന് വേണ്ടേ നമ്മൾ സംസാരിക്കാനായിട്ട്? നമ്മൾ സംസാരിക്കുമ്പോൾ അത് നമ്മുടെ ഈമാന്റെ ഭാഗമായിട്ട് തന്നെ വരണ്ടേ? അപ്പം വള്ളിയിടാൻ പിന്നെയും മറക്കരുത് കേട്ടോ. എനിക്കതേ ഇപ്പം മൂക്കറ്റൻകാരോട് പറയാനുള്ളൂ. അയ്യോ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ഈ മുതുകത്ത് നിന്ന് എന്തോ പുറപ്പെട്ടിട്ടാണ് മുഞ്ഞു ജനിക്കുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഉസ്താദിന്റെ അഭിപ്രായം എന്താ? വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് ഈ സഹോദരൻ ചോദിച്ചത്. ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ടും ഈ ഒരു ചോദ്യം ചോദിച്ച് എന്നെ ഒരു മണ്ടനാക്കുക എന്നുള്ള ഒരു വിഷയത്തിലേക്കാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. മുതുകത്തൂന്ന് എന്ത് പുറപ്പെട്ടു എന്നാണ് പറയുന്നത്? മുതുകത്തൂന്ന് എന്തെങ്കിലും പുറപ്പെട്ടു എന്നുള്ളതിന് എന്താണ് തെളിവ്? നിങ്ങൾ നോക്കൂ, മൂന്നാറിൽ നിന്ന് ഒരു ട്രെയിനിൽ നമ്മൾ കയറിയിരുന്നാൽ എത്ര സമയം കൊണ്ടായിരിക്കും അത് കുറ്റിപ്പുറത്തെത്തുന്നത്? അല്ലെങ്കിൽ കട്ടപ്പന ഷിപ്പ്യാർഡിൽ ഒരു കപ്പലിൽ കയറിയിരുന്നിട്ട് അതിൻ്റെ എണ്ണ തീരുമ്പോൾ നമ്മൾ ഇറങ്ങി തള്ളി സ്റ്റാർട്ട് ചെയ്യുന്ന ആ തള്ളിൻ്റെ തള്ള 1400 വർഷമായിട്ട് നമ്മൾ സല്ലമ്മ വള്ളിക്കളസത്തിൻ്റെ പിന്നാലെ അറ്റം പിടിച്ചുകൊണ്ട് നമ്മൾ ഈ വള്ളിച്ചരലിൽ പിടിച്ചുകൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തള്ളിൻ്റെ ആ ആയത്തിൽ എന്ന് വെച്ചാൽ കടലിൽ ഇറങ്ങി നിന്നുകൊണ്ടാണ് നമ്മൾ തള്ളുന്നതെന്ന് ചിന്തിക്കണം. ആ തള്ളിൽ കപ്പല് മുമ്പോട്ടായുമ്പോൾ കൊയ്യാരോ പാടി പാടി പോകുന്ന ഒരു അവസ്ഥയുണ്ട് നമുക്ക്. ഞാൻ പിന്നെയും നിങ്ങളോട് പറയുമ്പോൾ, മൂക്കറ്റൻകാർ എന്തെങ്കിലും പറയുമ്പോൾ നമ്മളുടെ ആശയങ്ങളെ പിൻപറ്റിക്കൊണ്ട് മൂക്കറ്റത്തിന്റെ പിന്നാലെ കൊടിയേറ്റം കോപി വരുന്നത് പോലെ ഹൈ ഹൈ എന്നും പറഞ്ഞുകൊണ്ട് വരുമെന്നുള്ള ചിന്ത ഇത്താല വിഭാഗക്കാർക്ക്, സണ്ണി വിഭാഗക്കാർക്ക് പ്രശ്നമായിരിക്കുന്നു. അതുകൊണ്ടാണ് മൂക്കറ്റം വിഭാഗം എന്തെങ്കിലും പറയുമ്പോൾ ഇടയ്ക്ക് കയറിയിട്ട് ഓറ്റേഴ്സ്, ഈറ്റേഴ്സ്, പീറ്റേഴ്സ് എന്നൊക്കെ വിളിക്കുന്നത്. ഇതാണ് ഇവരുടെ പ്രശ്നം. എന്നാൽ നിങ്ങൾ സംസാരിക്കുക, ഞാൻ അങ്ങ് പോയേക്കാം. സിസ്റ്റർ പറയുന്നത് എനിക്ക് മനസ്സിലാവും. അയ്യോ പോവല്ലേ. സിസ്റ്റർ പറയുന്നത് എനിക്ക് മനസ്സിലാവും, പക്ഷേ മൂക്കറ്റൻകാരുടെ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ദീനിന് വിരുദ്ധമായ ഇത്തരം കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ദീനിനെ ഉയർത്തിപ്പിടിക്കുന്ന എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് എന്നോട് ക്ഷമിക്കുക. ഇവര് സംസാരിക്കട്ടെ. ഇവര് എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. മുതുകത്ത് നിന്ന് പുറപ്പെടുന്നത്, ഇല്ലില്ല, എനിക്ക് ഉത്തരം തന്നിട്ട് ഉസ്താദിന് പോകാൻ പറ്റുള്ളൂ. മുതുകത്ത് നിന്ന് പുറപ്പെടുന്നത് നേരത്തെ മുളു മുറിക്കുന്ന സാധനമാണോ അതോ വേറെ വല്ലതുമാണോ? നിങ്ങൾ അവിടെ ഇരുന്ന് അങ്ങ് സംസാരിക്ക്. അത് കഴിഞ്ഞിട്ട്, സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വരാം. ഞാൻ താഴേക്ക് ഇറങ്ങിയിരിക്കാം. ഉസ്താദ് പോയോ? രണ്ട് ഉസ്താദുമാരും പോയോ? ഇപ്പൊ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ആരും ഇല്ലാണ്ടായി പോയ. എന്റെ റബ്ബേ, അജീഷ് ഉസ്താദെ, ഉത്തരം കിട്ടിയില്ല. മുതുകത്ത് നിന്ന് പുറപ്പെടുന്നത് ജനറൽ ഉസ്താദ് പറഞ്ഞോ?
അല്ല ഉസ്താദെ, ചോദ്യം അത്രേ ഉള്ളൂ. ചോദ്യങ്ങൾ വളരെ പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കാൻ മറ്റുള്ള ആൾക്കാരും ഉണ്ടായിരിക്കെ ഒരാളിലേക്ക് മാത്രം തിരിയുന്നത് ഒരു പ്രസക്തമായ രീതിയല്ല. 1400 വർഷമായിട്ട് നമ്മൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ദീനിന്റെ ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ ചില അഹോരി പുത്രന്മാർ കിടന്ന് നിലവിളിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അത്തരം അഹോരി പുത്രന്മാരുടെ പിന്നാലെ സഞ്ചരിക്കാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഭാഗത്ത് നിന്ന് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വളരെ പ്രസക്തമായ രീതിയിൽ വെട്ടിയ വഴിയിലൂടെ വേണം നമ്മൾ സഞ്ചരിക്കാൻ. അതുകൊണ്ട് അഘോരി പുത്രന്മാരുടെ രീതികൾ ഇവിടെ നമുക്ക് ആവശ്യമില്ല. ആഴക്കടലിൽ ഇരുട്ടുണ്ടോ എന്ന് ചോദിച്ച ആ സഹോദരന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു ദിവസം വള്ളിക്കളസം സല്ലമ്മ ഇങ്ങനെ പോകുന്ന അവസരത്തിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്ന ചിന്തയുടെ ആ ദിശയിലൂടെ നോക്കിയപ്പോൾ അദ്ദേഹം ഒരിടത്ത് തട്ടി വീണ് കിടക്കുന്നതായിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പോൾ തന്നെ 3 ബാൽട്ടറി ഇടുന്ന ആ അലൂമിനിയം ടോർച്ച് എടുത്ത് വള്ളിക്കളസം അവിടെ അടിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി മോഡറേറ്റേഴ്സിനോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഇത്തരം ആൾക്കാരെ നമ്മുടെ റൂമിൽ എന്തിന് അനുവദിക്കുന്നു എന്നുള്ളതാണ്. ചെല്ലമ്മ പഠിപ്പിച്ച കാര്യങ്ങളാണോ അജേഷ് ഉസ്താദ് ഇവിടെ വന്നിരുന്ന് പറയുന്നത്? ആണോ? ഉസ്താദ് തന്നെ ഒന്ന് ചിന്തിക്ക്. ആഴക്കടലിലെ ഇരുട്ടുണ്ടോ എന്ന് നോക്കാൻ കടലിലിറങ്ങി നോക്കിയ പോരെ. അജേഷ് ഉസ്താദിന്റെ വർത്തമാനം കേട്ടാത്തോന്നും പുള്ളി അവിടൊക്കെ പോയി ഇതൊക്കെ നോക്കിയിട്ട് വന്നേച്ചായി പറഞ്ഞ് പറയുന്നേന്ന്. ഉസ്താദ് എന്തുവായി പറയുന്നേ? ചെല്ലമ്മ പഠിപ്പിച്ചത് പഠിപ്പിക്കാതെ എല്ലാവരും എഴുതിയ കിതാബുകൾ എടുത്തു വെച്ച് പഠിപ്പിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ മണ്ടനാകാം. എനിക്കത്ര ഈ വിഷയത്തിൽ പറയാനുള്ള. അതുകൊണ്ട് ജെന്റിലി സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, കടലിലൊന്നിറങ്ങി നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ താങ്കൾക്ക് ഇപ്പോഴുള്ളൂ. ഒന്ന് ട്രൈ ചെയ്യൂ. മനസ്സിലായല്ല ഉസ്താദ്. അപ്പൊ ഒരു സംശയം, ഈ 1400 വർഷങ്ങൾക്ക് മുമ്പേ പുള്ളിയെ സ്പേസിൽ കയറ്റിയിട്ട് എവിടെയോ പോയിട്ട് അന്ന് സ്പേസിൽ കയറ്റി വിട്ടത് ആരാണ്? അന്ന് ക്ലബ് ഹൗസ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ പുള്ളി അന്ന് സ്പേസിൽ പോയി, ഇപ്പോഴും പുള്ളി സ്പേസിൽ തന്നെയാണോ? നിങ്ങൾക്ക് ദീനിനെ പറ്റി അറിയാനാണോ താല്പര്യം, സ്പേസിനെ പറ്റി അറിയാനാണോ താല്പര്യം? രണ്ടിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ട് ഉസ്താദ്. ഇപ്പൊ പുള്ളി സ്പേസിലാണോ അതോ അപ്പുറത്തെങ്ങാനുമാണോ എന്ന് അറിയാനൊരു താല്പര്യമുണ്ട്. സ്പേസിനെ പറ്റി അറിയണമെങ്കില് താങ്കള് പ്രപഞ്ചത്തെ പറ്റി പഠിക്കുന്ന വിഷയങ്ങൾ എടുത്ത് പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്ന വിഷയങ്ങള് ദീനിനെ പറ്റിയാണ്, സ്പേസിനെ പറ്റിയല്ല. ഇതുപോലും അറിയാതെയാണോ താങ്കൾ ഇവിടെ വന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ആണോ? നമുക്കിനി അടുത്ത ആളിലേക്ക് പോവാല്ലേ? ഇത്തരം ആൾക്കാരെ മോഡറേറ്റേഴ്സിനോട് എനിക്കുള്ള ഒരു അഭ്യർത്ഥന, ഇത്തരം ആൾക്കാരെ എന്തിനാണ് നമ്മുടെ റൂമുകളിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? അവരെ ആ റൂമുകളിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റുന്നതിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ഉസ്താദെ, ഭൂമി പറഞ്ഞതാണോ? ഒരു ചെറിയ ചോദ്യം ചോദിക്കാൻ പറ്റുമോ ഉസ്താദ്? അടുത്തത് കൈൻഡ് ബ്രദറിലേക്ക് പോവാം. ജെന്റിൽ ബ്രദർ അത്ര ജെന്റിൽ അല്ല. കൈൻഡ് ബ്രദർ കൈൻഡ് ആയിരിക്കണം എന്ന് അഭ്യർത്ഥന. ഞാനൊരു കൈൻഡ് ആയിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ ഉസ്താദ്മാർക്ക് ചില ദീന ഉള്ളത് കൊണ്ടാണോ ഈ ദീന ഇടക്കിടക്ക് ഇതിനെ പറ്റി പറയുന്നത്? അതാണോ എന്റെ കാരണം? എന്താണ് ഈ സഹോദരനല്ലേ നേരത്തെ കക്കൂസി കേറുന്ന കാര്യം എന്നോട്? അത് നമ്മളല്ല, നമ്മൾ കക്കൂസിന്റെ ആളല്ല. ഞാൻ ഓർക്കുന്നത് താങ്കൾക്ക് തന്നെയാണ് ഞാൻ 3 കല്ലിന്റെ ഉപദേശം തന്നതെന്നാണ്. അല്ല, ആള് പോയി. അല്ല, ആ ഉപദേശം കേട്ടുകൊണ്ട് ആള് പോയി. ഞാനല്ല, അത് എന്റെ കല്ല്. അങ്ങനല്ല, താങ്കൾ എന്തിനാണ് ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കുന്നത്? ഞാനൊന്ന് സംസാരിക്കട്ടെ. ഞാനൊന്ന് സംസാരിക്കാൻ പോലും അനുവദിക്കാതെ നിങ്ങൾ ഇങ്ങനെ അസഹിഷ്ണുത കാണിച്ചാല് പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഒന്നുകിൽ താങ്കൾ ആ മൈക്ക് മ്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ താങ്കൾ എനിക്ക് സംസാരിക്കാനുള്ള അവസരം ഒരുക്കി തരിക. ഇത് രണ്ടുമില്ലെന്ന് വെച്ചാൽ ഞാൻ പിന്നെ എന്താ ചെയ്യുക? പറ, കൈൻഡ് തന്നെ ഒന്ന് പറ.
ഒന്നുകിൽ താങ്കൾ അവിടെ ഉസ്താദന്മാർക്ക് ദീന ഉള്ളതുകൊണ്ടാണോ ദീനെന്ന് ചോദിച്ചുള്ളു. ഞാൻ ഇതിനൊക്കെ ഈ സഹോദരനോട് എന്താ മറുപടി പറയുക? നിങ്ങൾ വെളിച്ചെണ്ണാ വെളിച്ചെണ്ണെന്ന് കേട്ടിട്ടുണ്ടോ? അതൊക്കെ ദീനിന്റെ ഭാഗമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ചെല്ലമ്മ എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്? ദീനി ദീനി എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് ആകെ അറിയാവുന്നത് ദീന് മാത്രമാണോ? ആണോ? നിങ്ങളിവിടെ അവതരിപ്പിക്കുന്ന വിഷയത്തിന്റെ പ്രാധാന്യം പോലും മനസ്സിലാക്കാതെ ക്രിസംഗികൾ പടച്ചുവിടുന്ന ഇത്തരം ആരോപണങ്ങളും ആരൊക്കെയോ ആരൊക്കെയോ എവിടെയൊക്കെയോ പഠിപ്പിച്ച കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ വിളമ്പുന്നതിനകത്ത് ഔചിത്യം എനിക്ക് മനസ്സിലാവുന്നില്ല. കൈൻ്റെ താങ്കൾ ഏത് സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണെന്നൊന്ന് വ്യക്തമാക്കാമോ? ഒന്ന് പറയൂ കൈൻ്റെ. നമ്മൾ ദീനമില്ലാത്ത സമൂഹത്തിൽപ്പെട്ടതാണ്. അപ്പൊ താങ്കള് താങ്കളുടെ കിതാബ് വായിക്കാതെയാണോ സുഹൃത്തെ എന്നോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കിതാബിലും ഇല്ലേ ദീനി ദീനീബോധമുള്ള യുവാക്കളുടെ കാര്യങ്ങള്? നിങ്ങളുടെ കിതാബിലും ഇല്ലേ ദീനിനെ പറ്റിയുള്ള പഠനങ്ങള്? അപ്പൊ അതൊക്കെ പഠിക്കാതെ ഇവിടെ വന്ന് സത്യത്തിന്റെ ദീനിന്റെ മേല് കുതിര കയറാൻ വരുന്നത് കാണുമ്പോൾ സത്യത്തില് നിങ്ങളോടൊക്കെ ഞങ്ങൾ എന്താ പറയേണ്ടത്? എനിക്കതൊന്ന് സഹോദരൻ ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിത്താ. ഞങ്ങളുടെ കൂട്ടത്തില് ഇല്ലില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ദീനമുള്ളവർക്ക് നമ്മൾ അപ്പളെ പിടിച്ച് പുറത്താക്കും. നമ്മള് ദീനമുള്ളവർക്ക് വരുന്ന കൊടുക്കും. നിങ്ങളുടെ കിതാബ് എപ്പോഴെങ്കിലും എടുത്തു വെച്ച് തുറന്നൊന്ന് വായിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ താങ്കൾ മുസ്ലിമുകളുടെ മേൽ ഇങ്ങനെ കയറില്ലായിരുന്നു, മുസ്ലിമുകളുടെ വിശ്വാസത്തിന്റെ മേലും കയറില്ലായിരുന്നു. അപ്പൊ എനിക്ക് താങ്കളോട് ഉപദേശിക്കാനുള്ളത്, താങ്കളുടെ കിതാബിൽ എന്താണ് ദീനിനെ പറ്റി പറഞ്ഞതെന്ന് ഇവിടെ ഇരിക്കുന്നവരൊന്ന് കേൾക്കട്ടെ. ഞങ്ങൾക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് ദീനിനെ പറ്റി. താങ്കളുടെ കിതാബിൽ ആ ദീനിനെ പറ്റി ഒന്ന് ഞങ്ങൾക്കും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാല് ഞങ്ങൾക്കും നമുക്കും എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പഠിക്കാമല്ലോ എന്താണ് ദീനെന്നും ദീനിന്റെ സ്വഭാവങ്ങൾ എന്താണെന്നും. അത് കൈൻഡ് സഹോദരൻ എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുമോ? ഒരു സംശയം, ചോദ്യങ്ങൾ ചോദിക്കാൻ മാത്രമേ. ബൈജു, നിങ്ങൾ എന്തിനാണ് ഈ അസഹിഷ്ണുത കാണിക്കുന്നത്? ഞാൻ സംസാരിക്കുന്നത് കണ്ടില്ലേ? അസഹിഷ്ണുതയാണ് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങളൊന്നും മൈക്ക് മ്യൂട്ട് ചെയ്യേണ്ട സാമാന്യ മര്യാദ പോലും അറിയാതെയാണോ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? ഞമ്മക്കത് അറിയില്ല. അപ്പൊ കൈൻഡിനോട് എനിക്ക് പറയാനുള്ളത് സ്വന്തം കിതാബുടക്കി എടുത്തു വെച്ചൊന്ന് പഠിച്ചിട്ട് കൈൻഡ് വന്നിട്ട് ഇത്തരം ചോദ്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിക്ക്. അതല്ലേ കൈൻഡ് അതിന്റെ ഒരു യുക്തി? ഞങ്ങളുടെ ഇതിനകത്ത് ദീനം ദീനം എന്ന് പറയാറില്ല, അതുകൊണ്ട് ചോദിച്ചത്. ഞാൻ വീണ്ടും കൈൻഡ് എന്ന് പറയുന്ന സഹോദരനോട് പറയുകയാണ്, നിങ്ങളുടെ കിതാബിൽ നിന്നുള്ള ദീൻ എന്താണെന്ന് ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കൂ. ഞങ്ങൾക്കും പഠിക്കാമല്ലോ, നിങ്ങളുടെ ദീനിലേക്ക് ഞങ്ങളെയും ക്ഷണിക്കാമല്ലോ. താങ്കൾ നിങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ കിതാബിൽ നിന്ന് ആ ദീനൊന്ന് പഠിപ്പിച്ചേ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. അല്ല, ഞങ്ങളുടെ കർത്താവിന് പ്രത്യേകിച്ച് ദീനൊന്നും ഇല്ലെന്നേ, അതല്ലേ പ്രശ്നം. അപ്പൊ താങ്കൾ ഒരു ക്രിസംഖിയാണെന്ന് ഞാൻ കരുതുന്നു. ക്രിസംഖികളുടെ ഇത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോഴാണ്. അപ്പൊ നിങ്ങളുടെ കിതാബില് ദീനിനെ പറ്റി ഒന്നും പഠിപ്പിക്കുന്നില്ലെന്നാണോ താങ്കൾ ഈ പറഞ്ഞു വരുന്നത്? അങ്ങനെയാണോ സുഹൃത്തെ? മോഡറേറ്റേഴ്സേ, അടുത്ത ആളിലേക്ക് പോവും. അടുത്ത ആളുടെ ചോദ്യത്തിലേക്ക് പോവാം. ആരാണ് അടുത്തത്? ബൈജു ആണോ? ഞമ്മക്കൊരു സംശയം, കുതിരയുടെ ജീനിയും കിത്താവിലെ ജീനിയും ഒരേ ജീനി തന്നെയാണോ അതോ വേറെ ജീനിയാണോ? ഞമ്മള്
താങ്കൾ ഇതിന് ഞമ്മള് പാട്ടാണ് എങ്കിലും കേൾക്കാത്ത ചോദ്യമാണോ? താങ്കളപ്പോ താങ്കൾ ജീനി കാണാതെയും കേൾക്കാതെയുമാണോ ഈ ചോദ്യം എന്നോട് വന്ന് ചോദിക്കുന്നത്? സുഹൃത്തെ, നാണമാകുന്നില്ലേ നിങ്ങൾക്ക്? അല്ല, എന്റെ സംശയം നിങ്ങൾക്ക് അപ്പം ജീനി എന്നല്ല ബൈജു. ബൈജു ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മന്റെ ജീനി നമ്മളോട് പറയും. നിങ്ങൾ അസഹിഷ്ണുത കാണിക്കാതെ സുഹൃത്തെ, ഞാൻ മൈക്കെടുക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ അസഹിഷ്ണുത? മോഡറേറ്റേഴ്സേ, എന്നാ പിന്നെ ആ സുഹൃത്ത് അങ്ങ് സംസാരിച്ച് കഴിയട്ടെ, ഞമ്മളെ പുറത്താക്കും നിങ്ങള്. ബൈജു സഹോദര, ഉസ്താദ് സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറാൻ പാടില്ല, പിന്നെ ഉസ്താദിനെ കിട്ടില്ല. ഉസ്താദ് വളരെ തിരക്കുള്ള ആളാ, അദ്ദേഹം നമുക്ക് കിട്ടുന്ന ചുരുക്കോ. ദയവ് ചെയ്ത് ഒന്ന് ക്ഷമിക്കണം, ഉസ്താദ് സംസാരിച്ചിട്ട് പറഞ്ഞ പോലെ നമ്മൾ സമ്മതിച്ചു സംസാരിക്കട്ടെ. എനിക്ക് ഉസ്താദെ, ഗിറ്റാറ് നമുക്ക് ഹറാമല്ലേ? നമുക്ക് പണ്ടേ ഹറാമാണ്. കേൾക്കാമോ മോഡറേറ്റേഴ്സ്? ഇപ്പൊ കേൾക്കാം ഉസ്താദേ, പറഞ്ഞോളൂ. ബൈജു, ബൈജു അദ്ദേഹം അദ്ദേഹം പോയെന്ന് തോന്നുന്നു. ഇല്ല, ഉണ്ട് ഉസ്താദേ. ചോദ്യങ്ങൾ ചോദിക്കാൻ എല്ലാവർക്കും വലിയ ഉത്സാഹമാ. പക്ഷെ മറുപടി കേൾക്കാനുള്ള ക്ഷമയും കൂടി ഇവർ കാണിക്കണ്ടേ? അതില്ലാതെ നിങ്ങൾ എന്തിനാണ് ഈ മുകളിലേക്ക് കയറി വന്ന് ഇങ്ങനെ ചോദ്യങ്ങൾ മാത്രം ചോദിച്ചിട്ട് ഇങ്ങനെ ഏറിലിട്ടിട്ട് പോകുന്നത്? ഇതാണോ മര്യാദ? ഇതാണോ നിങ്ങൾ? ഞങ്ങളൊന്ന് മറുപടി പറയാനുള്ള അവസരം പോലും തരാതെ ഞങ്ങളും സംസാരിക്കാൻ മൈക്കെടുക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കുന്നത്? മനസ്സിലാവുന്നുണ്ടോ? അപ്പോ എനിക്ക് താങ്കളോട് ചോദിക്കാൻ, ഒരു ഹോട്ടലിൽ പൊറോട്ട അടിക്കാൻ പോയി കഴിഞ്ഞാൽ 10,000 രൂപ ശമ്പളം കിട്ടും, എന്തിനാ ഈ വെളുപ്പിക്കാൻ നടക്കുന്നേ? അതാരാ അത് മൈക്കെടുത്തത്? ഉസ്താദിനോടാരാ അങ്ങനെ സംസാരിക്കണേ? ദയവ് ചെയ്ത് ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പൊ എനിക്ക് ആ ബൈജു സഹോദരനോട് ചോദിക്കാനുള്ളത്, താങ്കൾ ചെല്ലമ്മയുടെ ദീനും ചെല്ലമ്മയുടെ കിതാബുകളും പഠിച്ചിട്ടുണ്ടോ? ഇല്ലസ്തു, നിങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടിക്കൊള്ളു. നിങ്ങൾ പറയുന്നു, എന്റെ ചോദ്യത്തിന് താങ്കൾക്ക് മറുപടി ഇല്ലാതെ മറുചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് സഹോദര നമ്മൾ ദീനിനെ പറ്റി സംസാരിക്കുക? എന്റെ ചോദ്യം ഇതാണ്, താങ്കൾ ചെല്ലമ്മയുടെ ദീനിനെ പറ്റിയും ചെല്ലമ്മയുടെ പുസ്തകങ്ങളും പഠിക്കുകയോ വായിക്കുകയോ ചെയ്തിട്ടുണ്ടോ? നമ്മൾ കേട്ടിക്കണ്, നമ്മൾ പഠിച്ചിട്ടില്ല ഉസ്തു, നിങ്ങൾ പറഞ്ഞാടി. മോഡറേറ്റേഴ്സ്, എന്തിനാണ് ഇത്തരം ആൾക്കാരെ മുകളിലേക്ക് എടുക്കുന്നത്? ഇത്തരം വ്യക്തികളോട് സംസാരിച്ചിട്ട് എന്താണ് പ്രയോജനം? ഇല്ല ബൈജു, ഒരു മിനിറ്റ് ഉസ്താദെ, ഇത് ക്ലബ് ഹൗസ് ആണ്, സ്ക്രീൻ ചെയ്തിട്ട് നമ്മൾ എടുക്കില്ല. ഇത് വരുന്നവരെയൊക്കെ നമ്മള് അവര് കൈ കാണിച്ചാൽ നമ്മൾ മേളിലേക്ക് ഏണിയിട്ട് എടുക്കുക. അപ്പൊ എങ്ങനെയെന്ന് നമുക്കറിയില്ല. ഉസ്താദ് പറഞ്ഞു കൊടുത്തി, ഇല്ലെങ്കിൽ ദീനിന്ന് ആള് വീണു പോയാലോ? ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഒന്നുകിൽ അവരുടെ വിശ്വാസം എന്താണെന്ന് വെളിപ്പെടുത്തണം, അല്ലെങ്കിൽ അവര് ക്രിസംഗികളാണെങ്കിൽ അതെങ്കിലും ഒന്ന് വെളിപ്പെടുത്താനുള്ള മാന്യതയും മുകളിൽ കയറി വരുന്ന സഹോദരന്മാർ കാണിക്കണ്ടേ? ഇതൊന്നുമില്ല. സഹോദര, നിങ്ങൾ എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്? ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് മൈക്കെടുത്തത്? ഞമ്മളല്ലാത്ത നിങ്ങൾ എന്തിനാണ് ഞമ്മളെ ബായിൽ കുത്തിക്കയറ്റുന്നത്? മോഡറേറ്റേഴ്സേ, ഇത്തരം മര്യാദക്ക് സംസാരിക്കാൻ അറിയാൻ വയ്യാത്ത വ്യക്തികളെ എന്തിനാണ് നിങ്ങൾ മുകളിലേക്ക് എടുക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഓ, എനിക്കും ഉണ്ടൊരു പച്ചക്കുത്തല്ലേ? അന്നാ നീ താഴെക്കട പോ.
വെറുതെ ചോദ്യങ്ങൾ ചോദിച്ച് വെറുതെ ചോദ്യങ്ങൾ ചോദിക്കുക ചോദ്യങ്ങൾ ചോദിക്കുക ഇവര് പഠിക്കാനൊന്നുമല്ല, വെറുതെ ഇസ്ലാമിന്റെ മേല് കുതിര കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താലാണ് ഇവര് മുകളിലേക്ക് കയറി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ മോഡറേറ്റേഴ്സിനോട് ചോദിക്കുന്നത്, എന്തിനാണ് ഇത്തരം വ്യക്തികളെ മുകളിലേക്ക് എടുക്കുന്നതെന്ന്. അവർക്ക് ദീനശക്തി ഉള്ളതുകൊണ്ടാണോ ഉസ്താദെ കുതിര കയറുന്നത്? ഈ കക്കൂസിൻ പോകേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ച കഹിൻ്റെ ഇതേവരെ തൃപ്തി ആയില്ലെന്ന് തോന്നുന്നു. അത് മൂന്ന് കല്ലിന്റെ കഥയെല്ലാം ഞാൻ പറഞ്ഞു. അത് ടോ അത് തിജോബ്രതാ ചോദിച്ചത്, ഞാനല്ല. ഓഹോ, അപ്പൊ താങ്കളുടെ ചോദ്യം എന്തായിരുന്നു? പിന്നെയും ചോദ്യം, ഇവിടെ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളോ? ഉള്ളോ? ഇതൊരു സീരിയസ് ക്വസ്റ്റ്യൻ, ട്രോൾ അല്ല. ചോദിച്ചോട്ടെ, ചോദിച്ചോളൂ. ബിൻ ലാദന്റെയും സദ്ദാം ഹുസൈന്റെയും മരണത്തെ കുറിച്ച് ഉസ്താദിന്റെ അഭിപ്രായം എന്താണ്? അവര് ദീനമെന്ന് മരിച്ചു. ചെല്ലമ്മയുടെ ദീന് വളർത്താൻ വേണ്ടിയിട്ട് അവര് തങ്ങളുടെ ജീവൻ വരെ ഹോമിച്ചുകൊണ്ടാണ് ചെല്ലമ്മയുടെ ദീന് വളർത്തിയത്. അവരെ നമ്മുടെ സമുദായം എപ്പോഴും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മള് പ്രാർത്ഥിക്കുകയും വേണമെന്നാണ് എനിക്ക് വിശ്വാസ സമൂഹത്തോട് പറയാനുള്ളത്. നമുക്കറിയാം നമ്മുടെ ചെല്ലമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചെല്ലമ്മയുടെ കൂട്ടുകാര് എത്രത്തോളം യുദ്ധങ്ങളിലും യുദ്ധസന്നാഹങ്ങളിലും പങ്കെടുത്തു എന്നും അവര് കാണിച്ച ത്യാഗത്തിന്റെയും വീരസ്മരണകളുടെയും ചരിത്രങ്ങള് ചെല്ലമ്മയുടെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ പഠിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോഴ് ബില്ലാദൻ സാഹിബ് ആണെങ്കിലും അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന നമ്മുടെ ഇറാഖിന്റെ പ്രസിഡന്റ് ആയിരുന്ന സദാം സാഹിബ് ആയിരുന്നാലും ശരി, നമ്മുടെ ചെല്ലമ്മയുടെ ദീൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന ക്രിസംഗികളുടെ മുമ്പില് അവരുയർത്തിപ്പിടിച്ച ദീനിനെ നമ്മളല്ലാതെ വേറെ ഏത് സമുദായമാണ് അംഗീകരിക്കുക? എനിക്ക് വിശ്വാസ സമൂഹത്തോട് ഉപദേശിക്കാനുള്ളത് ആ സാഹിബുമാരെ നമ്മളുടെ പ്രാർത്ഥനകളോടൊപ്പം തന്നെ നമ്മുടെ നിസ്കാരത്തോടൊപ്പം തന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മളും കഴിയുന്നിടത്തോളം പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനകളിൽ സഹായിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് ഈ വിശ്വാസ സമൂഹത്തോട് പറയാനുള്ളത്. അപ്പോ നമ്മുടെ ബില്ലാദൻ സാഹിബിനെയും സദാം ഹുസൈൻ സാഹിബിനെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണമേ, ഓർക്കണമേ. അജ്മൽ കസബിനെയും ഈ ഗണത്തിൽ പരിഗണിക്കാമോ, അതോ പുള്ളി ലോവർ റാങ്കിലാണോ? ഒരു ജനാധിപത്യ രാജ്യത്തിരുന്നിട്ട് എന്നോട് ഈ ചോദ്യം ചോദിച്ച സഹോദര, നിങ്ങൾ തന്നെ അതിന്റെ ഉത്തരം കണ്ടെത്തു എന്നാണ്. താങ്കള് ചെല്ലമ്മയുടെ ദീന് നല്ലപോലെ അറിയാവുന്ന ഒരു ഒരു വിശ്വാസിയല്ലേ? അപ്പൊ പിന്നെ ആ ചോദ്യം എന്നോട് ചോദിച്ചിട്ട് ഈ ജനാധിപത്യ രാജ്യത്തിരുന്നിട്ട് ഞാൻ എന്തിനാണ് വെറുതെ മെഴുകുന്നത്? ഉസ്താദ്, ഈ മദ്രസകളിൽ ഇത്രയും പീഡന പരമ്പരകൾ കൂടുതലായി വരുന്നുണ്ട്, എന്താ അതിന് കാരണം? നിങ്ങൾ എന്തിനാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്? നിങ്ങൾ നിർത്തൂ ആദ്യം, എന്നിട്ട് എന്നോട് ഈ ചോദ്യം ചോദിക്കൂ. വെളിച്ചെണ്ണ എനിക്കിതിനകത്ത് ഓ മൂക്കറ്റം വിഭാഗം പോയി. മൂക്കറ്റം വിഭാഗക്കാര് എവിടെ ചെന്നാലും ഇങ്ങനൊക്കെ തന്നെയാ. അവരവരുടേതായ കുറെ വളിപ്പുകളും കുറെ ചളി അടിച്ചുമൊക്കെ നിൽക്കുന്നതല്ലാതെ എവിടെയെങ്കിലും പോയിട്ട് അവര് ദീനിനെ നല്ലതുപോലെ ഒന്ന് വളർത്തിയതായിട്ട് പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിനൊന്ന് കാണിച്ചു തരാമോ? അജീഷ് ഉസ്താദ് ഇല്ല, അല്ലെങ്കിൽ രണ്ടും കൂടെ പറയാമായിരുന്നു. അടുത്തത് ആർക്കാ ചോദ്യം ചോദിക്കാനുള്ളേ? ഉസ്താദ്, എനിക്കൊരു ചോദ്യമുണ്ടായിരുന്നു. രണ്ടു മൂന്ന് സഹോദരങ്ങള് പറയൂ സിസ്റ്ററേ, പറയൂ സിസ്റ്ററേ. അതിൽ ഒരു സഹോദരൻ വളരെ നല്ല രീതിയിൽ പുസ്തകം എഴുതി ദീനിനെ നല്ല രീതിയിൽ കേരളത്തിൽ സഹായിച്ച ഒരു സഹോദരനുണ്ട്. ഈ ഇടയ്ക്ക് അദ്ദേഹത്തിനൊരു ലോട്ടറി ക്ലബിലെ ഒരു അനുമോദനം, പ്രശംസ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഉസ്താദിന് എന്തെങ്കിലും പറയാനുണ്ടോ? സ്പൂണ് സാഹിബിനെ പറ്റിയായിരിക്കും സിസ്റ്ററുടെ ചോദ്യം. കേരളത്തില് ക്രിസംഗികളുടെ കുരു പൊട്ടിക്കാനായിട്ട്
ചെല്ലമ്മയുടെ സഹായത്താല് ചെല്ലമ്മയുടെ ദീനെ ഉയർത്തിപ്പിടിച്ച കേരളത്തിന്റെ പ്രിയ സാഹിബാണ് സ്പൂണീസ സാഹിബ്. സ്പൂണീസ മാത്രമല്ല, നമ്മുടെ ദീനിനെ ഉയർത്തിപ്പിടിക്കാനായിട്ട് കോടാലി സാഹിബും ഇറങ്ങിയിട്ടുണ്ട്. സഹോദരന്മാരാണ്. ഇവിടെ പറയപ്പെടുന്ന ക്രിസംഗികൾ എന്നെങ്കിലും സ്പൂണീസ സാഹിബിനും ഈ പറയപ്പെടുന്ന കോടാലി സാഹിബിനും ഒരു മറുപടി കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ സഹോദരൻ അൽ അപ്പോസ്തലൻ വലിയ പാസ്റ്ററൊക്കെയാണെന്നും പറഞ്ഞാണ് ഈ ക്ലബ് ഹൗസുകളിൽ ചുറ്റിക്കറങ്ങി നടക്കുന്നത്. എന്നിട്ടെന്തായി? എന്തായി? ഇവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്ന സഹോദരന്മാരൊന്ന് ചിന്തിക്ക്, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. സ്പൂണീസായും കോടാലി യഹിയായും ഉയർത്തിവിട്ട ഈ തരംഗങ്ങളെ ക്രിസംഗികൾ എങ്ങനെയാണ് ക്ലബ് ഹൗസിൽ നേരിടുന്നത്? ചെല്ലമ്മയെ തെറി പറഞ്ഞിട്ട്. ഇതാണോ ദീന്? ഇതാണോ ഇവരുടെ മര്യാദ? ഒരു മര്യാദയും ഇല്ലാതെ വിശ്വാസങ്ങൾ എന്താണെന്നറിയാൻ വയ്യാതെ ചെല്ലമ്മയെ തെറി പറയുന്ന ഇത്തരം ഗൂഢസംഘങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ തന്നെ നമ്മോടൊന്ന് വിലയിരുത്തേണ്ടതായിട്ടുണ്ടെന്നാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് എനിക്കിവിടുത്തെ വിശ്വാസ സമൂഹത്തോട് പറയാനുള്ളത്, ഇത്തരം വ്യക്തികളെ, പ്രത്യേകിച്ച് നമ്മുടെ സ്പൂണീസ സാഹിബിനെയും കോടാലി യഹിയ സാഹിബിനെയും നമ്മുടെ ദീനിന്റെ വളർത്തുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരും തന്നെ അടുത്ത ജുമാ നിസ്കാരത്തിൽ അവരെ പ്രത്യേകം ഓർക്കണമേ എന്ന് ഞാൻ ഈ സമയം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഉസ്താദ്, ഒരു സംശയം. മോഡറേറ്റേഴ്സ്, ഇദ്ദേഹത്തിന്റെ സംശയങ്ങൾക്ക് മാത്രം മറുപടി പറയാനായിട്ടാണോ നിങ്ങൾ ഈ റൂം ഇവിടെ ഇട്ടിരിക്കുന്നത്? ആ സഹോദരന്റെ പേരെന്താ? ക്ഷമിക്കണം, അദ്ദേഹം നല്ലൊരു എന്താ പറയാ, ഒരു ഭാവിയിൽ നല്ലൊരു പഠിത്തക്കാരൻ. അദ്ദേഹം ദീനിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യം പഠിക്കുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു ചോദ്യം ചോദിക്കുന്നതിലൂടെ അല്ല പഠിക്കണേ. ഒന്ന് പറഞ്ഞു കൊടുക്കൂ ചോദ്യം. ഇത്രേ ഉള്ളൂ ഉസ്താദെ, ഈ പ്രസവിക്കാത്ത ഷായിനാസിന് എങ്ങനെയാണ് മുലപ്പാലുണ്ടായെന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. ആദ്യം തന്നെ ജെന്റിലിനോട് എനിക്കൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാമോ? ജെന്റിലായിട്ടാണെങ്കിൽ ചോദിക്കാം. ഓക്കെ, താങ്കൾ വിവാഹിതനാണോ? ഇല്ല ഉസ്താദെ, ഒന്നേ കെട്ടാൻ പറ്റിയുള്ളൂ. ബാക്കി മൂന്നെണ്ണം ആകുമ്പോഴേക്കും നമ്മൾ ആ മതം വിട്ടു. 72 കൂറികളെ ഇപ്പോഴും മതം വിട്ടെങ്കിലും സ്വപ്നം കാണുന്ന ഈ മുത്തിന് കൊടുക്കണമേ പടച്ചോനെ. ഒരു 72 കൂറികളെ കൂടി എന്ന് ഞാനൊന്ന് ദുവാ ചെയ്യുകയാണ്. ഇനി ജെന്റിൽ സഹോദരൻ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. സഹോദരന്റെ സംശയം എങ്ങനെയാണ്, ആർക്കാണ് മുലയിൽ പാലുള്ളതെന്നാണ് ചോദിച്ചത്? ഷായിനാസിന്. ഷായിനാസിന്, ഷഹനാസിന്. ആദ്യം ഈ മുല എന്ന് കാണുമ്പോൾ അവിടെയൊക്കെ സ്ത്രീകളുടെ ശരീരഭാഗങ്ങളെ പറ്റി ചിന്തിക്കുന്ന ജെന്തിലിന്റെ ഈ സ്വഭാവം അങ്ങ് മാറ്റിവെക്ക്. എന്നിട്ട് എന്താണ് ചെല്ലമ്മയുടെ ദീന് പഠിപ്പിക്കുന്നത് എന്നുള്ള വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം ഒന്ന് നടത്താനുള്ള മനോഭാവം പോലും താങ്കൾക്കില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. സ്ഥലം എന്നതുകൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത് എന്താണ്? അതിലെ പാല് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഷഹിനാസ് എന്ന് പറയുന്നത് ചെല്ലമ്മയുടെ ദീനിന്റെ ഒരു ഭാഗം മാത്രമാണ്. നമ്മൾ ആ ഭാഗത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതും മുസ്ലിമുകൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നും എന്നാണ് ജെന്റിലാദ്യം പഠിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോ ഷഹനാസ് എന്ന് പറയുന്നത് ആധുനിക വിശ്വാസ സമൂഹത്തിന്റെ ഒരു പ്രതീകം മാത്രമാണ്. നിങ്ങള് ചെല്ലമ്മയുടെ ദീനിലേക്ക് വളർന്നു വരുമ്പോൾ നിങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ദീനിന്റെ മഹത്വത്തെയാണ് അവിടെ മുലപ്പാൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും മുല എന്ന് കേൾക്കുന്ന ഉടനെ സ്ത്രീകളുടെ ശരീരഭാഗത്തെ പറ്റി ചിന്തിക്കുന്ന ജെന്റിലിനെ പോലെയുള്ളവരുടെ ഈ മനോഭാവമല്ലേ മാറേണ്ടത്? വളർന്നു വരുന്ന വിശ്വാസ സമൂഹത്തിന്റെ പ്രതീകമാണ് ഷഹനാസെങ്കിൽ അവളിൽ നിന്നും ഉത്ഭവിക്കുന്ന പാലെന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും പുറപ്പെടേണ്ടിയിരിക്കുന്ന ദീനിന്റെ നല്ല സത്തകളല്ലേ? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ ജെന്റിലെ? ജെന്റിലായിക്കൂടെ ഇനിയെങ്കിലും? അല്ല ഉസ്താദെ, അപ്പൊ ആ സത്തയ്ക്ക് വേണ്ടിയിട്ടാണോ നേരത്തെ പറഞ്ഞ ഈച്ചയ്ക്ക് അവാർഡ് കിട്ടിയത്?
അപ്പൊ ജെന്റിലിന്റെ ആദ്യത്തെ സംശയങ്ങള് തീർന്നു എന്ന് ഞാൻ കരുതട്ടെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉസ്താദ് പറഞ്ഞത് നല്ലൊരു ഉത്തരവാണ്. നമ്മൾ ഇത്രയും നേരം ഉസ്താദിൻ്റെ കൂടെ എന്താ ഒരുപാട് അറിവുകൾ ഇങ്ങനെ പങ്കുവെക്കുകയും നമുക്കെല്ലാം വളരെ ഉപകാരമായി. ജെന്റിൽ സഹോദരൻ തുടരും. ഒരു ചോദ്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ? എനിക്കൊരു അഞ്ച് മുക്കറയിടാൻ സമയമായി. അഞ്ച് മുക്കറയിട്ടിട്ട് ഞാൻ വീണ്ടും